ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി കേൾക്കുന്നുണ്ടല്ലോ? കേൾക്കുന്നുണ്ട്. സ്ക്രീൻ കാണാം കേട്ടോ മാതാജി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്തസ്വാമിനീതി നാമ്നി. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണീ പ്രചാരിണി വിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗാധര ശ്രീവാസാദി ഗൗരവ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ രാമ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിൻ ടെമ്പിൾ ഇസ്കോൺ വാലിയിലെ ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രാർത്ഥനകളാണ് കാണുന്നത്. ഏകാദശിയാണ്. കുമാര മാതാജി അത് ഇന്ന് ഉച്ചയ്ക്ക് 2 മണി തൊട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുന്ന ഒരുപാട് പേരുണ്ട്. 2 തൊട്ട് 4:30 വരെ നമുക്ക് 5:30 കഴിഞ്ഞ് 6 മണി 5:30 കഴിഞ്ഞ് 6 വരെ. അതായത് 2 തൊട്ട് നമ്മൾ 4:30 വരെ ശ്ലോക പാരായണമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് 5:30 തൊട്ട് 6 മണി വരെ നമ്മുടെ വൈഷ്ണവ ഗീതങ്ങൾ. പിന്നെ 6:30 തൊട്ട് 7:30 വരെ IDC ക്ലാസ് ഉള്ളവര് അവര് ജോയിൻ ചെയ്തു. ഇപ്പൊ അത് 7:30ക്ക് അടുത്ത ക്ലാസ്സിൽ ഇരിക്കുകയാണ്. അപ്പൊ ആ ഉത്സാഹം തന്നെ ഭഗവാൻ ഒരുപാട് നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് ഇന്നത്തെ ദിവസം കൂടുതൽ ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഭഗവാന്റെ സേവനത്തിനുമായിട്ട് മാറ്റിവെക്കുന്നത് തീർച്ചയായിട്ടും വളരെ വളരെ ആത്മീയമായിട്ട് ഉയരാൻ വളരെ സഹായിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയും നാൾ ഏകാദശി എടുത്തതിന്റെ ഒരു ഫലമാണ് നമുക്ക് ഇത് കേൾക്കാനുള്ള ആ താല്പര്യം, അല്ലേ? അങ്ങനെ തോന്നുന്നില്ലേ? നമ്മൾ വേറെ ഒന്നിലും താല്പര്യമില്ല. നമ്മുടെ ഫുൾ ടൈം നമുക്ക് ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഭഗവാനിന് വേണ്ടി നമ്മളൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാനുമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മള് വൃത്രാസുരരുടെ പ്രാർത്ഥനയാണ്. അപ്പോ ആദ്യം ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്? ഈ വൃത്രാസുരർ ഈ പ്രാർത്ഥനയിൽ വരാനുള്ള പ്രാർത്ഥിക്കാനുള്ള കാരണം ആരായിരുന്നു? വൃത്രാസുരൻ. ഈ ഒരു അസുരൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന, നമ്മൾ വേറെ പല അസുരന്മാരും ഭഗവാനെ പ്രാർത്ഥിക്കുന്ന വേറെ ഏതൊക്കെ അസുരന്മാരെ അറിയാം? ഭഗവത് ഭക്തരായിട്ടുള്ള അസുരന്മാർ വേറെ ആരൊക്കെയാണ്? പ്രഹ്ലാദൻ രാജാവ്, പ്രഹ്ലാദൻ. പിന്നെ മഹാബലി. ഹരേ കൃഷ്ണ. ഓക്കെ. അപ്പൊ നമുക്ക് ആരാണ് വൃത്രാസുരർ? ഈ അസുരൻ എങ്ങനെയാണ് ഭക്തനായത് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇത് ശരിക്കും വൃത്രാസുരരുടെ കഥ പറയുമ്പോ നമുക്ക് ഈ സ്ലൈഡ് കാണുന്നുണ്ടോ മാതാജി? കാണാം മാതാജി. കാണാനുണ്ട് മാതാജി. ഇപ്പൊ ഒരു പടം കാണുന്നുണ്ടോ? ഉണ്ടല്ലോ. ഓക്കെ. കാണാനുണ്ട്. ഈ പിക്ചേഴ്സ് ഒക്കെ മാറുന്നത് കാണുന്നുണ്ടല്ലോ, അല്ലെ? പിക്ചർ ഇപ്പൊ മാറിയിട്ടില്ല. ഓക്കെ. ഹരേ കൃഷ്ണ. ഞാൻ ഒന്നുകൂടെ ഷെയർ ചെയ്യാം. ഇപ്പൊ കാണുന്നില്ലേ? ഓക്കെ മാതാജി, ഇപ്പൊ കാണാം. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് ഒരിക്കല് നമ്മുടെ ഇന്ദ്രൻ സ്വർഗലോകത്ത് ദേവന്മാരുടെ എല്ലാവരുടെയും കൂടെ ഈ അപ്സരസമാരുടെ നൃത്തമൊക്കെ കണ്ട് പാട്ടുമൊക്കെ കേട്ടിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോ ഇങ്ങനെ ആസ്വദിച്ച് ഇന്ദ്രലോകത്തിലെ രാജാവായിട്ട് വാഴുന്നു. അപ്പൊ ഇതെല്ലാം ഇങ്ങനെ ആസ്വദിച്ചിരുന്നപ്പോ ഈ നമ്മുടെ ഇന്ദ്രന് ഉള്ളിലൊരു അഹങ്കാരം തോന്നി. ഞാൻ ഇത്രയും ഐശ്വര്യത്തോടു കൂടി എല്ലാം എനിക്ക് ഒരുപാട് ഐശ്വര്യങ്ങളുണ്ട് എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ എല്ലാം ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ദേവന്മാരുടെ ഗുരുവായിട്ടുള്ള ബൃഹസ്പതി ഈ സദസ്സിലേക്ക് വന്നു ചേരുന്നത്. ഇന്ദ്രൻ സാധാരണ ഗുരു വരുമ്പോ നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മൾ ഇരിക്കുന്നിടത്തുനിന്ന് എണീറ്റ് ഗുരുവിനെ നമസ്കരിക്കണം, അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം സ്വീകരിക്കണം. പക്ഷെ ഇന്ദ്രൻ ഇരുന്നിടത്തുനിന്ന് എണീറ്റില്ല, അദ്ദേഹത്തെ സ്വീകരിച്ചില്ല, അദ്ദേഹത്തെ നമസ്കരിച്ചില്ല, അദ്ദേഹത്തെ ബഹുമാനിച്ചില്ല.
കണ്ടിട്ട് പോലും അദ്ദേഹം ഈ ഒരു അഹങ്കാരത്തിൽ ഇരുന്നത് കൊണ്ട് ഗുരുവിനെ കണ്ടിട്ട് എണീക്കാൻ പോലും കൂട്ടാക്കിയില്ല. അപ്പോ ബൃഹസ്പതിക്ക് മനസ്സിലായി ഇന്ദ്രൻ ഇച്ചിരി അഹങ്കാരത്തിൽ ഇരിക്കുകയാണ്, ഇന്ദ്രന്റെ ഈ ഐശ്വര്യത്തിലെല്ലാം മതിമറന്നിരിക്കുന്നത് കൊണ്ട് ബൃഹസ്പതി ഒന്നും മിണ്ടാതെ ആ സദസ്സിൽ നിന്ന് പോവുകയാണ്. ആ ഇന്ദ്രനെ ശപിക്കുകയോ ഒന്നും ചെയ്തില്ല. അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. അദ്ദേഹം അവിടുന്ന് നടന്നങ്ങ് തിരിച്ച് പോവുക. അപ്പൊ ഇത് കുറച്ച് ഈ ഗുരു പോയതിനു ശേഷമാണ് ഇന്ദ്രന് പെട്ടെന്ന് മനസ്സിലായത്, അയ്യോ താൻ എന്തൊരു അപരാധമാണ് ചെയ്തത്, ഞാൻ എന്തൊരു മണ്ടനാണ്, ഞാൻ എത്ര വലിയ അപരാധമാണ് എന്റെ ഈ അഹങ്കാരം കൊണ്ട്, ഈ ഐശ്വര്യത്തിലെല്ലാം മതിമറന്ന് ഞാൻ എന്റെ ഗുരുവിനെ പോലും ഞാൻ എന്താ ബഹുമാനിച്ചില്ലല്ലോ. ഞാൻ ഇനി അദ്ദേഹത്തിന്റെ അടുത്ത് പോയി അദ്ദേഹത്തിന്റെ കാൽപാദത്തിൽ വീണ് നമസ്കരിക്കണം എന്ന് പറഞ്ഞ് ഗുരുവിന്റെ അടുത്ത് ഓടി ചെല്ലുകയാണ്. പക്ഷെ ബൃഹസ്പതി ഉടനെ അപ്രത്യക്ഷനായി. ഇന്ദ്രൻ എവിടെയെല്ലാം അന്വേഷിച്ചിട്ടും ബൃഹസ്പതിയെ എങ്ങും കാണാൻ സാധിച്ചില്ല. ഇന്ദ്രനെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയാണ് ബൃഹസ്പതി തന്റെ ശക്തി കൊണ്ട് അപ്രത്യക്ഷനാകുന്നത്. അങ്ങനെ നമ്മുടെ ഇന്ദ്രന്റെ സമാധാനം പോയി. അപ്പൊ ഇന്ദ്രന്റെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് ഗുരുവിന്റെ അനുഗ്രഹം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കെല്ലാം പോയി അല്ലെ. ഗുരു യസ്യ പ്രസാദ ഭഗവത് പ്രസാദോ യസ്യ പ്രസാദ നഗതി കുതോപി. നമ്മളാ പറയുന്ന പോലെ ഭഗവാൻ ഗുരുവിന്റെ പ്രസാദം ഇല്ലേ, ഗുരു സന്തോഷിച്ചില്ല എന്നുണ്ടെങ്കിൽ, ഗുരുവിന് പ്രീതി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കെല്ലാം നശിച്ചു. അത് ഭഗവാന് പ്രീതിപ്പെടുന്നത് ഗുരു പ്രീതിപ്പെടുമ്പോഴാണ്. അപ്പൊ ഇവിടെ ഇന്ദ്രന് ഗുരുവിന്റെ അപ്രീതി സമ്പാദിച്ചതിനാൽ ഇന്ദ്രൻ ആകെ തകർന്നിരിക്കുകയാണ്. ഇന്ദ്രന്റെ ഈ അവസ്ഥ കണ്ടിട്ട് അസുരന്മാർക്ക് മനസ്സിലായി. അസുരന്മാര് തന്റെ ഗുരുവായിട്ടുള്ള ശുക്രാചാര്യന്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ട് അസുരന്മാർക്ക് നല്ല ശക്തിയുണ്ട്. അപ്പൊ ആ അസുരന്മാര് ഈ ഒരു തക്കം നോക്കി ഇന്ദ്രന്റെ സ്വർഗലോകത്തെ അപഹരിക്കാൻ ശ്രമിക്കുകയാണ്, യുദ്ധം ചെയ്യുകയാണ്. പക്ഷെ ഗുരുവിന്റെ കൃപയില്ലാത്തത് കൊണ്ട് തന്നെ ദേവന്മാർക്ക് ഈ അസുരന്മാരെ തോൽപ്പിക്കാൻ സാധിച്ചില്ല. അങ്ങനെ അസുരന്മാരെല്ലാം സ്വർഗലോകം കൈയടക്കി. അങ്ങനെ ആകെ വിഷമിച്ചു ഇന്ദ്രൻ. ഇനി എന്ത് ചെയ്യും? ദേവന്മാര് രാജ്യമില്ല, ലോകമില്ല, സ്വർഗലോകം നഷ്ടപ്പെട്ടു. അങ്ങനെ അവര് നേരെ ബ്രഹ്മാവിനെ സമീപിക്കുകയാണ്. അപ്പൊ എല്ലാം തന്റെ ഗുരുവിനോട് ചെയ്തിട്ടുള്ള അപരാധം കൊണ്ടാണെന്ന് മനസ്സിലായി. അങ്ങനെ ഇന്ദ്രൻ നേരെ ബ്രഹ്മാവിനെ സമീപിക്കുകയാണ് ദേവന്മാരുമായിട്ട്. അപ്പൊ ബ്രഹ്മദേവന്റെ അടുത്ത് ചെല്ലുമ്പോ ബ്രഹ്മദേവന് മനസ്സിലാകും. ബ്രഹ്മദേവൻ ആദ്യം വഴക്കു പറയാണ് ചെയ്യുന്നത്. നിന്റെ ഈ ഭ്രമം കൊണ്ട്, ഈ എന്താ ഏതിലോടുള്ള ഐശ്വര്യത്തിലും നിന്റെ സമൃദ്ധിയിലും ഉള്ള ഭ്രമം കൊണ്ട് നീ സ്വന്തം ഗുരുവിനെ പോലും സ്വീകരിച്ചില്ല, അദ്ദേഹത്തെ ബഹുമാനിച്ചില്ല. അദ്ദേഹം വലിയൊരു ബ്രാഹ്മണനാണ്, ഒരുപാട് ആത്മീയ ജ്ഞാനമുള്ള ഒരു ബ്രാഹ്മണനാണ്. അദ്ദേഹത്തോടാണ് നീ ഈ അപരാധം ചെയ്തത്. അതുകൊണ്ടാണ് നീ ഇത്രയും ക്ഷയിച്ചു പോയതും അസുരന്മാർക്ക് നിന്നെ തോൽപ്പിക്കാൻ കഴിഞ്ഞതും. അപ്പോ നീ ഒരു എന്താണ് ഭഗവാൻ ഗോബ്രാഹ്മണ്യ ഹിതായ അല്ലെ, നമോ ബ്രഹ്മണ്യദേവായ ഗോബ്രാഹ്മണ്യ ഹിതായ ജഗദ്ഗീതായ കൃഷ്ണായ ഗോവിന്ദായ നമോ നമഃ. ബ്രാഹ്മണരെയും ഗോക്കളെയും നമ്മള് ബഹുമാനിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നതാണ്. അങ്ങനെയുള്ളവരെ മാത്രമേ ഭഗവാന് അനുഗ്രഹം ലഭിക്കുകയുള്ളൂ. അപ്പൊ നിന്റെ ഈ ഒരു സ്ഥിതിക്കെല്ലാം കാരണം നീ നിന്റെ ഗുരുവിനെ ബഹുമാനിക്കാഞ്ഞത് കൊണ്ടാണ്. അപ്പം ദേവന്മാരെ ആകെ വിഷമിച്ചു, ഇനി എന്താ ചെയ്യുക? അപ്പൊ എന്തായാലും ഒരു ഗുരു വേണം. ഇപ്പൊ ഗുരു ഇല്ലാത്തൊരവസ്ഥയിലാണ് ദേവന്മാര് നിൽക്കുന്നത്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്, വിശ്വരൂപൻ ഒരു ബ്രാഹ്മണനാണ്, വിശ്വരൂപനെ ഗുരുവായിട്ട് സ്വീകരിച്ചോളൂ. പക്ഷെ വിശ്വരൂപന്റെ അച്ഛൻ ത്വഷ്ട എന്ന ബ്രാഹ്മണനാണ്, ശക്തിശാലിയായിട്ടുള്ള നല്ല ശക്തിയുള്ള ഒരു ബ്രാഹ്മണന്റെ മകനാണ് വിശ്വരൂപൻ. പക്ഷേ വിശ്വരൂപന്റെ അമ്മ എന്ന് പറയുന്നത് രചന. വിശ്വരൂപന്റെ അച്ഛൻ ത്വഷ്ട ഒരു ബ്രാഹ്മണനാണ്, അമ്മ രചന അസുര കുലത്തിലുള്ളതാണ്. അപ്പൊ അസുരന്റെ പുത്രിയാണ് രചന. അപ്പൊ വിശ്വരൂപൻ പ്യുവറായിട്ട് ബ്രാഹ്മണനല്ല, അമ്മ അസുര കുലത്തിലുള്ളതാണ്. അപ്പോ നീ വിശ്വരൂപനെ ഗുരുവായിട്ട് ഇപ്പോ സ്വീകരിക്കുക. അങ്ങനെ ഗുരുവായിട്ട് സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ നിർദ്ദേശം സ്വീകരിച്ചാൽ നിനക്ക് തീർച്ചയായിട്ടും നിന്റെ രാജ്യം തിരിച്ചു പിടിക്കാൻ സാധിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, വിശ്വരൂപന്റെ അമ്മ അസുരകുലവുമായിട്ട് ബന്ധപ്പെട്ടത് കൊണ്ട് വിശ്വരൂപൻ അസുരന്മാരോടും ബഹുമാനം കാണിക്കും, അസുരന്മാരോട് ഒരു കാരുണ്യം കാണിക്കും. അത് നീ സഹിക്കേണ്ടി വരും.
കാരണം വിശ്വരൂപന് ബൃഹസ്പതി അസുരന്മാരെയൊക്കെ ഒരു സപ്പോർട്ടും ചെയ്യാതാണ് ബൃഹസ്പതി ഗുരുവായിട്ട് നിൽക്കുന്നത്. പക്ഷെ ഇപ്പൊ വിശ്വരൂപനെ നീ ഗുരുവായിട്ട് സ്വീകരിക്കുക. ഗുരുവായിട്ട് സ്വീകരിച്ച് അവൻ നിന്നെ രക്ഷിക്കും. വിശ്വരൂപൻ നിന്റെ രാജ്യം തിരിച്ചു പിടിക്കാനായിട്ട് സഹായിക്കും എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഒരു പ്രശ്നം എന്താണ്, വിശ്വരൂപന്റെ അമ്മ അസുരകുലത്തിലുള്ളതായതുകൊണ്ട് വിശ്വരൂപന് അസുരന്മാരോട് ഒരു ചെറിയ കാരുണ്യം ഉണ്ടാകും, അത് നീ സഹിക്കേണ്ടി വരും. അങ്ങനെ ബ്രഹ്മാവിന്റെ നിർദ്ദേശപ്രകാരം ഇന്ദ്രനും ദേവന്മാരുമെല്ലാം വിശ്വരൂപനെ കാണുകയാണ്. വിശ്വരൂപൻ എന്ന് പറഞ്ഞാൽ 3 മുഖമുള്ള ത്രിമുഖനായിട്ടുള്ള ഒരു ബ്രാഹ്മണനാണ്. ത്വഷ്ടയുടെയും രചനയുടെയും മകനാണ്. അപ്പോ വിശ്വരൂപനെ അവര് അപേക്ഷിച്ച് സമീപിക്കുകയാണ്. അപ്പൊ വിശ്വരൂപന് കാര്യമെല്ലാം മനസ്സിലായി. അങ്ങനെ വിശ്വരൂപന്റെ അടുത്ത് ഞങ്ങളുടെ എല്ലാ ഐശ്വര്യങ്ങളും നഷ്ടപ്പെട്ടതും എല്ലാം പറഞ്ഞു. വിശ്വരൂപൻ ശരിക്കും ഇന്ദ്രനേക്കാളും ചെറുപ്പമാണ്. അപ്പൊ ഞങ്ങളെക്കാളും നീ വിശ്വരൂപൻ ആ ബ്രാഹ്മണൻ ഞങ്ങളെക്കാളും ചെറുപ്പമാണെങ്കിലും ഞങ്ങൾ അങ്ങയോട് നമസ്കരിക്കുകയാണ്. ഞങ്ങൾക്ക് മന്ത്രങ്ങൾ നൽകി ഞങ്ങളെ രക്ഷിച്ചാലും. അപ്പൊ വിശ്വരൂപം പറയും, ദേവന്മാരെ, ഞാൻ നിങ്ങളുടെ അപേക്ഷ സ്വീകരിച്ചിരിക്കുന്നു. എനിക്ക് ആരെങ്കിലും ഒരു ചെറിയ അപേക്ഷ, ചെറിയ സഹായം ചോദിച്ചാൽ പോലും എനിക്കത് ചെയ്യാതിരിക്കാൻ സാധിക്കില്ല. അപ്പൊ അങ്ങയിൽ നിന്ന് ഇങ്ങനെ ഒരു സഹായം ചോദിച്ചാൽ തീർച്ചയായിട്ടും ഞാനത് സഹായിക്കും. അങ്ങനെ സഹായിക്കും എന്ന് പറഞ്ഞ് വിശ്വരൂപൻ ശരിക്കും അവർക്ക് കൊടുത്തത് നാരായണ കവച മന്ത്രമാണ്. നാരായണ കവചം. ഇപ്പൊ വിശ്വരൂപൻ നാരായണ കവച മന്ത്രം കൊടുത്തു. ഈ മന്ത്രം കൊണ്ട് നിന്നെ ആർക്കും, ഈ മന്ത്രം ഉള്ളത് കൊണ്ട് നിന്നെ ആർക്കും തോൽപ്പിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ മന്ത്രം നിങ്ങളെ സഹായിക്കും. ഇനി അസുരന്മാരുമായിട്ട് യുദ്ധം ചെയ്താലും ഈ മന്ത്രം എന്ന് പറയുമ്പോൾ നാരായണ കവച മന്ത്രത്തില് ഓം നമോ നാരായണായ, പിന്നെ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം വിഷ്ണവേ നമ, അങ്ങനെ പല മന്ത്രങ്ങൾ ചൊല്ലും. ഈ മന്ത്രങ്ങളെല്ലാം ചൊല്ലുമ്പോൾ എന്താണ്, ഇവിടെ നമുക്ക് ഈ പടത്തിൽ കാണാം അല്ലെ, ഭഗവാന്റെ എല്ലാ കൈകളിലും ആയുധങ്ങളുമായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ആ ആയുധങ്ങളുമായിട്ട് നിൽക്കുന്ന ആയുധധാരിയായിട്ടുള്ള ആ നാരായണൻ നിന്നെ സംരക്ഷിക്കും. അപ്പൊ ഈ നാരായണ കവച മന്ത്രം ഇന്ദ്രന് പറഞ്ഞു കൊടുത്തത് ആരാണ്? വിശ്വരൂപനാണ്. അങ്ങനെ ഈ മന്ത്രത്തിന്റെ ശക്തി കൊണ്ട് ഇന്ദ്രൻ അസുരന്മാരുമായിട്ട് യുദ്ധം ചെയ്യുന്നു. അസുരന്മാരെ എല്ലാരും തോൽക്കുന്നു. അങ്ങനെ തിരിച്ച് ഇന്ദ്രന് തന്റെ രാജ്യം, അതായത് സ്വർഗലോകം തിരിച്ചു കിട്ടും. അങ്ങനെ സ്വർഗലോകമൊക്കെ തിരിച്ചു കിട്ടി. അതിനുശേഷം ഒരു ദിവസം ഇന്ദ്രൻ കാണുകയാണ്, വിശ്വരൂപൻ യജ്ഞങ്ങളെല്ലാം ചെയ്യുമ്പോൾ അത് ദേവന്മാർക്ക് അതിന്റെ പങ്ക് കൊടുക്കണം. കൂടാതെ രഹസ്യമായിട്ട് അസുരന്മാർക്കും ഇതിന്റെ പങ്ക് കൊടുക്കുന്നു എന്ന് ഇന്ദ്രൻ മനസ്സിലാക്കുന്നു. ഇന്ദ്രൻ അത് കണ്ടു. വിശ്വരൂപൻ, നേരത്തെ ബ്രഹ്മാവ് പറഞ്ഞിട്ടുണ്ട് വിശ്വരൂപന് അസുരന്മാരോട് ഒരു ചായ്വുണ്ട്, കാരണം അമ്മ അസുരകുലത്തിലുള്ളതാണ്, അത് നീ സഹിക്കണം എന്നും അദ്ദേഹം പറഞ്ഞതാണ്. പക്ഷെ ഇത് കണ്ടപ്പോ വിശ്വരൂപൻ യജ്ഞങ്ങളുടെ പങ്ക് രഹസ്യമായിട്ട് അസുരന്മാർക്ക് കൊടുക്കുന്നത് കണ്ടപ്പോ ഇന്ദ്രൻ അത് സഹിച്ചില്ല. ഇന്ദ്രൻ എന്താ ചെയ്തത്? ഇന്ദ്രൻ ദേഷ്യം കൊണ്ട് വിശ്വരൂപന്റെ ഈ 3 തലയും വെട്ടിക്കളയാണ്. അങ്ങനെ ഈ 3 തല വെട്ടിയ വലിയൊരു പാപം ഇന്ദ്രൻ വീണ്ടും ചെയ്യുകയാണ്. ആദ്യം ഒരു പാപം ചെയ്തു, തന്റെ ഗുരുവായിട്ടുള്ള ബൃഹസ്പതിയെ ബഹുമാനിച്ചില്ല. രണ്ടാമത് ആ ഗുരുവിന് പകരം വേറൊരു ഗുരുവിനെ സ്വീകരിച്ചു. ആ ഗുരു കാരണമാണ് നാരായണ കവച മന്ത്രം കിട്ടിയത്. ആ നാരായണ കവച മന്ത്രം കൊണ്ട് തനിക്ക് രാജ്യമെല്ലാം കിട്ടി. പക്ഷേ തന്റെ ഗുരു അസുരന്മാരോട് ചായ്വ് കാണിക്കുന്നത് കണ്ടപ്പോ ആ ഗുരു, കൂടാതെ ഒരു ബ്രാഹ്മണനായ ത്വഷ്ടയുടെ മകനാണ് വിശ്വരൂപൻ, ആ ബ്രാഹ്മണനെ വധിക്കുകയാണ് ചെയ്തത്. അപ്പൊ അത്രയും ഹീനകൃത്യമാണ് ഇന്ദ്രൻ ചെയ്തത്. ഇന്ദ്രൻ അതിന്റെ പരിണിത ഫലങ്ങൾ വരാൻ തുടങ്ങി. അതിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഇന്ദ്രന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വിശ്വരൂപന്റെ അച്ഛൻ ആയ ത്വഷ്ടൻ ഇത് കണ്ടിട്ട്, തന്റെ മകനെ ഇന്ദ്രൻ വധിച്ചത് കണ്ടിട്ട് ത്വഷ്ടന് പ്രതികാരം ചെയ്യുകയാണ്. എങ്ങനെയാണ് പ്രതികാരം ചെയ്യുന്നത്? അദ്ദേഹം ഒരു വലിയ യജ്ഞം ചെയ്തു. ആ യജ്ഞത്തിൽ നിന്ന് ഭീമാകാരമായിട്ട് ഉള്ള ഒരു രൂപം വരികയാണ്. അപ്പം അദ്ദേഹം ആ യജ്ഞം ചെയ്ത എന്തിനാണ്? എനിക്കൊരു മകൻ വേണം, അവൻ ഇന്ദ്രനെ വധിക്കാൻ പറ്റുന്ന ഒരു മകൻ എനിക്ക് വേണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ യജ്ഞം അദ്ദേഹം ചെയ്യുന്നത്. നമ്മുടെ മഹാഭാരതത്തില് ഇതേപോലെ പ്രതികാരമായിട്ട്
ഒരു മകൻ യജ്ഞത്തിൽ നിന്നുണ്ടാകും. അതാരാന്ന് ഓർമ്മ? ദൃഷ്ടദ്യുമ്നൻ. ആ ദൃഷ്ടദ്യുമ്നൻ. ദൃഷ്ടദ്യുമ്നൻ അല്ലേ? ആരാണത് ആ യജ്ഞം ചെയ്യുന്നത്? ആരുടെ മകനായിട്ടാണ് ജനിച്ചത്? ദ്രുപദ മഹാരാജ്. ദ്രുപദ മഹാരാജാവ്. ദ്രുപദ മഹാരാജാവ് അല്ലെ? ദ്രുപദന്റെ പുത്രൻ. ആരെ വധിക്കാനാണ് ദൃഷ്ടദ്യുമ്നൻ ജനിക്കുന്നത്? ദ്രോണരെ വധിക്കും. ദ്രോണരെ വധിക്കാനായി. അതേപോലെ ഇവിടെ ത്വഷ്ട തന്റെ മകനെ കൊന്നതിന്റെ പ്രതികാരം തീർക്കാനായിട്ട്, തന്റെ മകനായ വിശ്വരൂപനെ ഇന്ദ്രൻ കൊന്നതിന്റെ പ്രതികാരം തീർക്കാനായിട്ട് ഈ യജ്ഞം ചെയ്തു. എന്തിനാണ്? ഒരു മകൻ ലഭിക്കണം, അവന്റെ കൈയാൽ ഇന്ദ്രൻ വധിക്കപ്പെടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി യജ്ഞം ചെയ്യുന്നതാണ്. പക്ഷെ യജ്ഞം ചെയ്തപ്പോൾ അദ്ദേഹം, നമുക്കറിയാം അന്ന് ആ യുഗത്തിലൊക്കെ നമ്മള് മന്ത്ര ഉച്ചാരണത്തിന് അത്രയും ശക്തിയുണ്ട്. അപ്പൊ മന്ത്രം ചെറുതായിട്ടെങ്കിലും തെറ്റിപ്പോയാൽ അതിന്റെ ഫലവും പരിണിത ഫലവും വിപരീതമായിരിക്കും. അപ്പൊ ഇദ്ദേഹം മന്ത്രം ഉച്ചരിച്ചപ്പോ അതിൽ തെറ്റുപറ്റി. അപ്പൊ ആ മന്ത്രം തെറ്റുപറ്റിയത് കാരണം ജനിച്ച മകൻ എന്താണ്? ഇന്ദ്രനാൽ വധിക്കപ്പെടുന്ന മകൻ ഉണ്ടാവുകയാണ് ചെയ്തത്. ഇന്ദ്രനെ വധിക്കുന്ന മകനല്ല, ഇന്ദ്രനാൽ കൊല്ലപ്പെടുന്ന ഒരു മകനാണ് അദ്ദേഹത്തിന് ഉണ്ടാകുന്നത്. അങ്ങനെ ത്വഷ്ടന്റെ ഈ യജ്ഞകുണ്ഡത്തിൽ നിന്ന് ഒരു ഭീമാകാരമായിട്ടുള്ള ഒരു അസുരനാണ് അവതരിക്കുന്നത്. അസുരൻ ആ രൂപം എന്ന് പറഞ്ഞാൽ മല പോലെയുള്ള ശരീരവും ഇരുണ്ട വർണ്ണവും ഈ മുടിയെല്ലാം ചെമ്പ് നിറത്തിലെ മുടിയും മീശയും താടിയും ഒക്കെയുള്ള ഒരു വളരെ ഭീമാകാരമായിട്ടുള്ള ഒരു രൂപമാണ് ഈ യജ്ഞകുണ്ഡത്തിൽ നിന്ന് വരുന്നത്. കണ്ണെല്ലാം ചുമന്ന് കത്തുന്ന പോലത്തെ കണ്ണുകളും കയ്യിലൊരു ത്രിദണ്ഡുമായിട്ടാണ് ഈ അസുരൻ അവതരിക്കുന്നത്. ഈ അസുരൻ ജനിച്ച ഉടനെ, ഈ യജ്ഞകുണ്ഡത്തിൽ നിന്ന് വന്ന ഉടനെ അലറി വിളിക്കും. അപ്പൊ ആ ഗർജനം കേട്ട് ഈ ഭൂമി കുലുക്കം വരെ ഉണ്ടാവും. വായ തുറന്നാൽ ആകാശം വരെ വായ്ക്കകത്ത് കേറുന്നത്രയും വലുപ്പമാണ് ഈ ഭീമാകാരമായിട്ടുള്ള അസുരനുള്ളത്. അപ്പൊ ഈ പ്രപഞ്ചം മൊത്തവും പ്രപഞ്ചത്തെ മുഴുവൻ കവർ ചെയ്യുന്നത് കൊണ്ട് ഈ അസുരന്റെ പേര് വിവൃത്രാസുര എന്നുള്ള നാമമാണ് കൊടുക്കുന്നത്. അത്രയും വലിയ, എല്ലാത്തിനെയും മറയ്ക്കുകയാണ്, പ്രപഞ്ചം മുഴുവൻ മറയ്ക്കുന്നത് കൊണ്ട് വൃത്രാസുര എന്ന നാമം ഈ അസുരന് കൊടുക്കുന്നു. അപ്പൊ ജനിച്ച ഉടനെ, അപ്പൊ ഇത് ആരുടെ മകനാണ് വൃത്രാസുരൻ? ത്വഷ്ടയുടെ മകനാണ്. ത്വഷ്ടയുടെ അപ്പൊ ഒരു ത്വഷ്ട എന്ന് പറഞ്ഞ ഒരു ബ്രാഹ്മണനാണ്. അപ്പൊ വൃത്രാസുരൻ അസുരനായിട്ടാണ് ജനിക്കുന്നതെങ്കിലും അസുരപുത്രനായിട്ടല്ല ജനിച്ചത്, ബ്രാഹ്മണന്റെ പുത്രനായിട്ടാണ് ജനിച്ചത്. അപ്പം രൂപം കൊണ്ടും സ്വഭാവം കൊണ്ടും ഒക്കെ അസുരനെ പോലാണെങ്കിലും അദ്ദേഹം ബ്രാഹ്മണനായിട്ടാണ് കാണേണ്ടത്. കാരണം അദ്ദേഹത്തിന്റെ പിതാവ് ത്വഷ്ടൻ ഒരു ബ്രാഹ്മണനാണ്. അദ്ദേഹം ഒരു യജ്ഞം ചെയ്തത് കൊണ്ടാണ് വൃത്രാസുരൻ അവതരിക്കുന്നത്. അപ്പോ നേരത്തെ മരിച്ച വിശ്വരൂപയുടെ ആരായിട്ട് വരും വൃത്രാസുരൻ? ഇന്ദ്രൻ വധിച്ച വിശ്വരൂപയുടെ സഹോദരനായിട്ട് വരും അല്ലെ? കാരണം ത്വഷ്ടയുടെ മകനാണ് വിശ്വരൂപൻ. ത്വഷ്ട യജ്ഞം ചെയ്ത് ഉണ്ടായ മകനാണ് വൃത്രാസുരൻ. അപ്പൊ രണ്ടുപേരും സഹോദരങ്ങളായിട്ട് വരും. അപ്പൊ വൃത്രാസുരന്റെ ജനന ഉദ്ദേശം എന്താണ്? ഇന്ദ്രനെ കൊല്ലുക എന്നുള്ളതായിരുന്നു. തന്റെ സഹോദരനായിട്ടുള്ള വിശ്വരൂപനെ വധിച്ച് ഇന്ദ്രനെ കൊല്ലുക, ഇതാണ് ആ ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പൊ ജനിച്ച ഉടനെ എന്ന് പറഞ്ഞാൽ അമ്മയിൽ നിന്ന് ജനിച്ചതല്ല, ഈ യജ്ഞകുണ്ഡത്തിൽ നിന്ന് ഉണ്ടായതാണ്. അപ്പൊ യജ്ഞത്തിൽ നിന്ന് വന്ന ഈ വൃത്രാസുരൻ ഉടൻ തന്നെ തന്റെ കൂടെയുള്ള അനുയായികളായിട്ടുള്ള അസുരന്മാരെയും കൊണ്ട് ദേവന്മാരെ യുദ്ധം ചെയ്യാനായിട്ട് ചെല്ലുകയാണ്. അപ്പൊ യുദ്ധം ചെയ്യാനായിട്ട് ചെല്ലുമ്പോൾ അവിടെ ദേവന്മാരൊക്കെ ഭയന്നോടുകയാണ് ഈ ഒരു രൂപം കാരണം. വൃത്രാസുരന് ചെറുതായിട്ടൊന്ന് തട്ടിയാൽ തന്നെ അവരുടെ കയ്യിലുള്ള ആയുധങ്ങളെല്ലാം തെറിച്ചു പോവുകയാണ്. ഈ ഒരു സത്വത്തെ അവർ ആദ്യമായിട്ട് കാണും, ഇത്രയും ഭീമാകാരമായിട്ടുള്ള രൂപം. അവരാകെ തകർന്നുപോയി, ദേവന്മാർക്ക് ഒരു ശരണമില്ല. അങ്ങനെ അവർ ഓടി ആദ്യം എങ്ങോട്ടാ ചെല്ലുന്നത്? ഈ വൃത്രാസുരനെ കണ്ട് പേടിച്ചോടി ദേവന്മാരും ഇന്ദ്രനും എല്ലാരും കൂടെ വിഷ്ണു ഭഗവാന്റെ അടുത്താണ് ചെല്ലുന്നത്. അങ്ങനെ വിഷ്ണു ഭഗവാന്റെ അടുത്ത് ചെന്ന് പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ അങ്ങ് ഒരുപാട് അവതാരങ്ങൾ എടുത്ത് ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. ഏതൊക്കെ അവതാരം എടുത്ത് സഹായിച്ചു? വാമന അവതാരം എടുത്ത് ബലിയിൽ നിന്ന് സഹായിച്ചു. ബലി എല്ലാം പിടിച്ചെടുത്ത് നമ്മുടെ ഇന്ദ്രലോകം എല്ലാം പോവുമല്ലോ എന്ന് ഓർത്ത് അങ്ങനെ വാമന അവതാരം വന്നു, ഇന്ദ്രനെ സഹായിച്ചു.
പിന്നെന്താ, വരാഹ അവതാരം വന്ന് ഹിരണ്യാക്ഷനെ വധിച്ചു അല്ലെ. മത്സ്യ അവതാരം, കൂർമ്മ അവതാരം. കൂർമ്മ അവതാരം വന്നതും അവരെ ഈ ദേവന്മാരെ സഹായിക്കാൻ. അങ്ങനെ എത്ര അവതാരം എടുത്തു അല്ലെ. അങ്ങനെ രാവണനെ വധിക്കാനായിട്ട് രാമാവതാരം. അങ്ങനെ അവതാരങ്ങളെല്ലാം എടുക്കുന്നു. അതുകൊണ്ട് ഇപ്പോ വൃത്രാസുരനിൽ നിന്ന് രക്ഷിക്കാനായിട്ട് അങ്ങ് ഒരു അവതാരം എടുത്ത് ഞങ്ങളെ രക്ഷിച്ചാലും എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ഇവരുടെ ഈ പ്രാർത്ഥന കേട്ടിട്ട് വിഷ്ണു അവരുടെ മുമ്പിൽ വിഷ്ണു ഭഗവാൻ അവരുടെ മുമ്പിൽ വരികയും അപ്പൊ അവര് ഭഗവാനെ കണ്ട ഉടനെ കാൽക്കൽ വീണ് നമസ്കരിച്ച് ഞങ്ങളെ രക്ഷിക്കണമെന്ന് ആരായുകയാണ്. ഓ ഭഗവാനെ, അങ്ങ് മാത്രമേ ഉള്ളൂ, ഈ പ്രപഞ്ചത്തിന്റെ എല്ലാം നിലനിർത്തുന്നത് അങ്ങ് മാത്രമാണ്. ഒരു പല അവതാരം എടുത്ത് അങ്ങ് ഓരോ അസുരന്മാരെ വധിച്ചു. ഇപ്പൊ ഒരു അവതാരം എടുത്ത് ഈ വൃത്രാസുരനെ വധിച്ചാലും. വൃത്രാസുരൻ ഞങ്ങളുടെ ആയുധങ്ങളെല്ലാം നശിപ്പിച്ചു. ആയുധങ്ങളെയൊക്കെ വിഴുങ്ങുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. വൃത്രാസുരനിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഈ ദേവന്മാരുടെ പ്രാർത്ഥന കേട്ടിട്ട് ഭഗവാൻ പറയും, ദേവന്മാരെ, ശുദ്ധ ഭക്തന്മാർ എന്നെ മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. അവര് മറ്റൊരു ആഗ്രഹങ്ങളും ഇല്ലാതെയാണ് ശുദ്ധഭക്തന്മാർ എന്നെ സമീപിക്കുന്നത്. ഒരു ഭൗതിക ആഗ്രഹങ്ങളും ഇല്ലാതെ. ശുദ്ധഭക്തന്മാർ ഒരിക്കലും എന്റെ സങ്കടങ്ങൾ മാറ്റണേ, എന്റെ വിഷമങ്ങൾ മാറ്റണേ, എന്റെ ദുഃഖങ്ങൾ മാറ്റണേ എന്നൊന്നും പ്രാർത്ഥിക്കില്ല. എന്നെ സഹായിക്കണേ എന്ന് പ്രാർത്ഥിക്കില്ല അല്ലെ. ശുദ്ധഭക്തന്മാരുടെ പ്രാർത്ഥന എന്താണ്? എപ്പോഴും ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുക, ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ള ചിന്ത മാത്രമേ ശുദ്ധഭക്തന്മാരുള്ളൂ. അപ്പൊ ഇവിടെ ഇന്ദ്രൻ ശുദ്ധഭക്തനാണോ? അല്ല. അല്ല. ഇന്ദ്രന്റെ പ്രാർത്ഥന എന്താണ്? ഇന്ദ്രൻ ഇവിടെ ആപത്തിൽ നിന്ന് ഈ ഒരു ആപത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ഭഗവാൻ പറയും, പക്ഷെ നീ എന്നെ സംരക്ഷണത്തിന് വേണ്ടിയാണ് നീ എന്നെ സമീപിച്ചത്. തീർച്ചയായിട്ടും ഞാൻ നിന്നെ സഹായിക്കാം. അപ്പം ഭഗവാൻ ഈ ദേവന്മാർക്ക് ഒരു ഉപായം പറഞ്ഞു കൊടുക്കും. അവരടുത്ത് പറയുന്നത്, നിങ്ങൾ നേരെ ദധീചി മഹർഷിയുടെ അടുത്ത് ചെല്ലുക. ദധീചി മഹർഷിയെ നമുക്കറിയാം. ദധീചി മഹർഷി അദ്ദേഹത്തിന്റെ അടുത്ത് നിന്നാണ് എന്തുണ്ടാക്കുന്നത്? അദ്ദേഹത്തിന്റെ എല്ലിൽ നിന്ന് ഒരു ആയുധം ഉണ്ടാക്കും. വജ്രായുധം. വജ്രായുധം. അപ്പൊ ആ വജ്രായുധത്തിന് വേണ്ടിയാണ് ദധീചി മഹർഷിയുടെ അടുത്ത് ചെല്ലാൻ പറയുന്നത്. അപ്പൊ ദേവന്മാരെ, നിങ്ങൾ ദധീചി മഹർഷിയുടെ അടുത്ത് ചെല്ലുക. അദ്ദേഹം ഒരുപാട് ആത്മീയ ജ്ഞാനമുള്ള, അത്രയും തപശ്ചര്യ എടുത്ത ഒരു ശുദ്ധ ബ്രാഹ്മണനാണ്. അദ്ദേഹമാണ് അശ്വിനി കുമാരന്മാർക്ക് ആത്മീയ ജ്ഞാനം കൊടുത്തത്. ആത്മീയ ശാസ്ത്രമെല്ലാം പറഞ്ഞു കൊടുത്തത് അശ്വിനി കുമാരന്മാർക്ക് ദധീചി മഹർഷിയാണ്. കൂടാതെ ദധീചി മഹർഷിയാണ് നമ്മുടെ വിശ്വരൂപയാണല്ലോ ഇവർക്ക് ഏത് മന്ത്രമാണ് പറഞ്ഞു കൊടുത്തത്? വിശ്വരൂപ നാരായണ കവചം. നാരായണ കവച മന്ത്രം. ഈ നാരായണ കവച മന്ത്രം വിശ്വരൂപയ്ക്ക് പറഞ്ഞു കൊടുത്തതും ദധീചി മഹർഷിയാണ്. ദധീചി മഹർഷിയിൽ നിന്നാണ് വിശ്വരൂപനും ഈ ഒരു ജ്ഞാനം ലഭിച്ചത്. അതുകൊണ്ട് നിങ്ങൾ ദധീചി മഹർഷിയുടെ അടുത്ത് ചെല്ലുക. എന്നിട്ട് അദ്ദേഹത്തിന്റെ ആ ശരീരത്തിലുള്ള എല്ലിന് വേണ്ടി അപേക്ഷിക്കും. അപ്പൊ ആ എല്ല് കൊണ്ട് നിങ്ങൾക്ക് ഒരു വജ്രായുധം നിർമ്മിക്കാം. ആ വജ്രായുധം കൊണ്ട് നിങ്ങൾക്ക് വൃത്രാസുരനെ വധിക്കാൻ സാധിക്കും. ഇതാണ് ഭഗവാൻ പറഞ്ഞു കൊടുത്തത്. അപ്പോ ദധീചി മഹർഷിയുടെ ഈ എല്ല് വാങ്ങിക്കാൻ ചെല്ലുക എന്ന് പറഞ്ഞാൽ ശരിക്കും അദ്ദേഹം എന്ത് ചെയ്യണം? അദ്ദേഹം തന്റെ ശരീരം വെടിയണം. അതായത് മരിച്ചാലേ എല്ലെടുക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ഈ ദേവന്മാര് നേരെ ദധീചി മഹർഷിയുടെ അടുത്ത് ചെല്ലുകയാണ്. അപ്പൊ ദധീചി മഹർഷി ആദ്യം ഈ ദേവന്മാര് ചെല്ലുമ്പോ ആദ്യം അദ്ദേഹം പറയും, എന്റെ ശരീരം തരാനോ? അതെന്ത് അധർമ്മമാണ്? എന്താണ്? അല്ല, ഞാൻ എന്റെ ശരീരം തരാൻ വില്ലിങ് അല്ല. അതായത് ഞാൻ എന്റെ ശരീരം തരാൻ ഇപ്പം സമ്മതിക്കില്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം ആദ്യം പറയും. പിന്നീട് അദ്ദേഹം തന്നെ അത് ജസ്റ്റ് ഒന്ന് ഇവരെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ പറയുന്നത്. പിന്നീട് അദ്ദേഹം പറയും, ഭഗവാന്റെ നിർദ്ദേശമാണ്, ഭഗവാന് ഒരു സേവ ചെയ്യാണ്, ഭഗവാനാണ് നിങ്ങളെ വിട്ടത്. അപ്പൊ ഭഗവാന്റെ സേവനമാണ് ഞാൻ ഈ ശരീരം വെടിയുക എന്നുള്ളത്. എന്നായാലും ഈ ശരീരം ഒരിക്കൽ നശിക്കാനുള്ളതാണ്. ഇത് ഭഗവാന് വേണ്ടി ഭഗവാൻ നിങ്ങളോട് നിർദ്ദേശിച്ചു, അത് പ്രകാരം എനിക്ക് ഈ ശരീരം വെടിയാൻ സന്തോഷമേ ഉള്ളൂ. അപ്പോ ദുഃഖം അനുഭവിക്കുന്ന നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയല്ലേ അതിന് ഞാൻ എന്റെ ശരീരം വെടിയാൻ ഞാൻ തയ്യാറാണ്. അപ്പോ ഈ ശരീരം അദ്ദേഹം വെടിയാന്ന് പറഞ്ഞാൽ
നമ്മള് സാധാരണ മരിക്കുമ്പോൾ നമുക്കെല്ലാം ശരീരത്തിൽ ഒരുപാട് വേദന വരും. പക്ഷെ ഇദ്ദേഹം അതീന്ദ്രിയമായിട്ടുള്ള ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ശരീരം നശിക്കുന്നത് പോലും, അദ്ദേഹം ശരീരം വിട്ടു പോകുന്ന പോലും അദ്ദേഹം അറിയുന്നില്ല. അങ്ങനെ ആ ധ്യാനിച്ചിരുന്ന് അദ്ദേഹം തിരിച്ച് ഭഗവാന്റെ ധാമത്തിൽ പോവുകയാണ്. തന്റെ ശരീരം അവിടെ വെടിഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് ദേവന്മാരെന്തെടുത്തു? ആ എല്ലെടുത്തിട്ട് അതിൽ നിന്നും വജ്രായുധം, വിശ്വകർമാവ് ആ എല്ലിൽ കൊണ്ട് വജ്രായുധം ഉണ്ടാക്കി ഈ ദേവന്മാർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ വജ്രായുധത്തിന് ദധീചി മഹർഷിയുടെ ആ തപശക്തിയുടെ തപസ് ചെയ്ത ആ ശക്തിയുള്ള ശരീരമാണ്. ആ ശക്തിയെല്ലാം ഈ വജ്രായുധത്തിനുണ്ട്. അങ്ങനെ ഈ വജ്രായുധവും ഏന്തി തന്റെ ഐരാവതത്തിന്റെ പുറത്ത് വജ്രായുധവും ഏന്തി ഇന്ദ്രൻ എന്ത് ചെയ്യാൻ പോവാണ്? വൃത്രാസുരനെ യുദ്ധം ചെയ്യാൻ പോവാണ്, വൃത്രാസുരനുമായിട്ട്. അപ്പൊ വൃത്രാസുരൻ അത്രയും ശക്തനാണ്. എന്നാൽ ഈ ദധീചി മഹർഷിയിൽ നിന്ന് കിട്ടിയ ഈ വജ്രായുധത്തിന്റെ ഉള്ളത് കൊണ്ട്, ആ വജ്രായുധം ഉണ്ടല്ലോ, ഇനി എന്നെ ഒന്നും ചെയ്യാൻ വൃത്രാസുരന് സാധിക്കില്ല എന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ ഇന്ദ്രൻ അവിടെ വൃത്രാസുരനുമായിട്ട് യുദ്ധം ചെയ്യാൻ പോവുകയാണ്. പിന്നെ മല പോലെ വലിപ്പമുള്ള രാക്ഷസനാണ് വൃത്രാസുരൻ. അപ്പൊ വൃത്രാസുരൻ ത്രിദണ്ഡുവായിട്ടാണ് ജനിച്ചത്, അല്ലേ? ത്രിദണ്ഡമായിട്ട് ജനിച്ചു. ആ ത്രിദണ്ഡവും പിന്നെ കയ്യില് വാളും പരിചയും എല്ലാം വെച്ച് ദേവന്മാരെയൊക്കെ അവിടെ യുദ്ധം ചെയ്യാണ്. പക്ഷേ ഈ വജ്രായുധവുമായിട്ട് വന്ന ആ വജ്രായുധത്തിന്റെ ശക്തി ഉള്ളത് കൊണ്ട് മറ്റുള്ള അസുരന്മാർക്ക് ദേവന്മാരിൽ നിന്ന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ദേവന്മാർ ഈ ശക്തി, ഇന്ദ്രനും വന്നു, മറ്റു ദേവന്മാർക്കും എല്ലാം ആ ശക്തി കിട്ടിയത് കൊണ്ട് ഈ അസുരന്മാരെല്ലാം പേടിച്ചോടാൻ തുടങ്ങി. കാരണം അവരത്രയും ശക്തമായിട്ട് ദേവന്മാർ അസുരന്മാരെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഈ അസുരന്മാരുടെ ശരീരമെല്ലാം മുറിഞ്ഞു. അവര് വിചാരിച്ചു, അയ്യോ ഇപ്പം നിന്നാ ശരിയാവില്ല, ഓടി രക്ഷപ്പെടാം എന്ന് കരുതി എല്ലാ അസുരന്മാരും യുദ്ധഭൂമിയിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. ഇത് കണ്ടിട്ട് വൃത്രാസുരൻ അവരെ ഒന്ന് പ്രചോദനം കൊടുക്കാനായിട്ട് പറയും. ഓരോരുത്തരെയും പേര് വിളിച്ചു പറയും, ഞാൻ പറയുന്ന കേൾക്കൂ. യുദ്ധഭൂമിയിൽ ശരീരം വെടിയുന്നവനാണെങ്കിൽ അവൻ തീർച്ചയായിട്ടും സ്വർഗലോകം ലഭിക്കും. അല്ലാതെ പേടിച്ചോടുകയല്ല ചെയ്യേണ്ടത്. പേടിച്ചോടുന്നവൻ ഭീരുവാണ്. നിങ്ങൾ വന്ന് യുദ്ധം ചെയ്യൂ എന്ന് അസുരന്മാരെ ഉപദേശിക്കുകയാണ് വൃത്രാസുരൻ. പക്ഷെ ഈ അസുരന്മാരെല്ലാം പേടിച്ച് ഇതൊന്നും കേൾക്കാതെ അവര് പേടിച്ചോടുകയാണ്. അവരുടെ എല്ലാം നേതാവായിട്ട് നിൽക്കുകയാണ് വൃത്രാസുരൻ. വൃത്രാസുരന്റെ വാക്കുകളൊന്നും ഇവര് കേൾക്കുന്നില്ല. ഇവര് വേഗം ഓടി രക്ഷപ്പെടുകയാണ്. അപ്പൊ ഇവര് പേടിച്ചോടുന്ന കണ്ടപ്പോ കൂടുതൽ ആവേശത്തോടു കൂടി ഇവരെ പുറകെ ഓടുകയാണ് ദേവന്മാർ. ഇവരെ എല്ലാം അറ്റാക്ക് ചെയ്യാനായിട്ട് ദേവന്മാർ പുറകെ ഓടുകയാണ്. അപ്പൊ വൃത്രാസുരൻ അസുരന്മാരെ ഉപദേശിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ദേവന്മാരെ നോക്കുമ്പോൾ ദേവന്മാർ ഈ പേടിച്ചോടുന്ന ആൾക്കാരെ പുറകിൽ നിന്ന് അറ്റാക്ക് ചെയ്യാനായിട്ട് പോകുന്നു. അപ്പം ദേവന്മാരെ ഉപദേശിക്കാനായിട്ട് വൃത്രാസുരൻ പറയും, ഇങ്ങനെ പേടിച്ചോടുന്ന ശത്രുക്കളെ കൊന്നിട്ട് എന്ത് പ്രയോജനമാണ് നിങ്ങൾക്കുള്ളത്? നിങ്ങൾക്ക് നാണമില്ലേ? അല്ലെ? യുദ്ധം ചെയ്യുന്നെങ്കിൽ നേരിട്ട് മുഖത്തോട് മുഖത്ത് നിന്ന് യുദ്ധം ചെയ്യണം. അല്ലാതെ പേടിച്ചോടുന്നവരെ പുറകെ പോയി അടിച്ചു കൊല്ലുക അല്ല. അത് വെറും നാണക്കേടാണ് നിങ്ങൾ ഈ ചെയ്യുന്നതെന്ന് ദേവന്മാരെ ഉപദേശിക്കും. അപ്പൊ വൃത്രാസുരന് ദേഷ്യം വന്നു ദേവന്മാരടുത്ത്. വൃത്രാസുരൻ അലറിക്കൊണ്ട് ഈ സിംഹത്തിനെ പോലെ അലറിക്കൊണ്ട് ദേവന്മാരുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. അപ്പൊ ദേവന്മാരൊക്കെ ഈ അലർച്ച കേട്ടപ്പോൾ തന്നെ ബോധം കെട്ടു വീണു. വലിയൊരു ഇടിമിന്നൽ പോലെയാണ് അവർക്ക് തോന്നിയത്. അവര് ബോധം കെട്ടു വീണു. അവരെല്ലാം കണ്ണടച്ച് ഈ വൃത്രാസുരന്റെ ഈ ത്രിദണ്ഡു ഏന്തി വരുന്ന വൃത്രാസുരൻ ഒരു മതയാനയെ പോലെ വരികയാണ്. അപ്പൊ ഇത് കണ്ടിട്ട് ഇന്ദ്രൻ എന്ത് ചെയ്തു? ഇന്ദ്രൻ തന്റെ കയ്യിലിരുന്ന ഒരു ഗദയെടുത്ത് വൃത്രാസുരനെ എറിയും. വജ്രായുധം അല്ല, ഗദയെടുത്ത് എറിയുകയാണ് ചെയ്യുന്നത്. വൃത്രാസുരൻ അത് നിസ്സാരമായിട്ട് തന്റെ ഇടത്തെ കൈ കൊണ്ട് ആ ഗദയെടുത്ത് ദൂരെ വലിച്ചെറിയും. എന്നിട്ട് വൃത്രാസുരൻ ഈ ഐരാവതത്തിനെ ഒറ്റയൊരു അടി കൊടുക്കും. ഐരാവതത്തിന്റെ മുകളിലേറിയാണ് നമ്മുടെ ഇന്ദ്രൻ വരുന്നത്, ഇന്ദ്രൻ അറ്റാക്ക് ചെയ്യാനായിട്ട് വരുന്നത്. അപ്പൊ ആ ഒരു ഗദ കൊണ്ട് എറിഞ്ഞപ്പോ ഇവിടെ നമുക്ക് കാണാം ഇടത്തെ കൈയില്
വൃത്രാസുരന്റെ കയ്യിലെ ആ ഗദയുടെ വലിപ്പം എത്രാന്ന് നോക്കൂ. ഇന്ദ്രന്റെ വലിപ്പം, ഐരാവതത്തിന്റെ വലിപ്പം എത്രാന്ന് നോക്കൂ. ഈ വൃത്രാസുരൻ എത്ര ഭീമാകാരമാണെന്ന് നോക്കൂ. അപ്പൊ ഈ ഇടത്തെ കയ്യില് ആ ഈ ഗദ എടുത്തിട്ട് ഒറ്റ അടി കൊടുക്കും നമ്മുടെ ഈ ഐരാവതത്തിന്. അപ്പൊ ഐരാവതം എത്രയോ അടി ദൂരെ തെറിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതിന്റെ പുറത്തുനിന്ന് ഇന്ദ്രനും വീഴുകയാണ്. ഇന്ദ്രന്റെ കയ്യിൽ നിന്ന് ഈ വജ്രായുധവും താഴെ പോകുന്നു. അപ്പൊ ഇത് കണ്ടപ്പോ ഇന്ദ്രൻ ആകെ ഭയന്നുപോയി. പക്ഷെ ഇവിടെയാണ് വൃത്രാസുരൻ എന്ന അസുരൻ എത്ര ആ ആ അസുരന്റെ സ്വഭാവം ഇവിടെ ഇന്ദ്രൻ മനസ്സിലാക്കുന്ന ഇവിടം തൊട്ടാണ്. അപ്പൊ ഈ സമയത്ത് വൃത്രാസുരൻ ഇദ്ദേഹത്തെ തിരിച്ച് എന്താണ് യുദ്ധം ചെയ്യുന്നില്ല. കാരണം അത്രയും ദൂരെ തെറിച്ച് വീണ് നിരായുധനായിട്ടിരിക്കുകയാണ് ഇന്ദ്രൻ. അപ്പൊ വൃത്രാസുരന് ഒന്നും ചെയ്യാതെ അവിടെ മാറി നിൽക്കുകയാണ്. കാരണം ഇന്ദ്രൻ തിരിച്ച് അറ്റാക്ക് ചെയ്യുന്ന രീതി വരട്ടെ, അതാണ് യുദ്ധത്തിന്റെ നിയമമെല്ലാം പാലിച്ചാണ് ഇവിടെ വൃത്രാസുരൻ നിൽക്കുന്നത്. അപ്പൊ വൃത്രാസുരൻ ഇന്ദ്രന്റെയും ഐരാവതത്തിന്റെയും ആ ഒരു അവസ്ഥ കണ്ടിട്ട് വൃത്രാസുരൻ തിരിച്ച് ഇന്ദ്രനെ ഒന്നും അടിക്കാൻ പോയില്ല. പിന്നെ ഇന്ദ്രൻ ഐരാവതത്തിനെ തിരിച്ചു കൊണ്ടുവന്ന് ഒരു നേരെ ആയതിനു ശേഷമാണ് വൃത്രാസുരൻ സംസാരിക്കുന്ന ഇന്ദ്രനോട്. വൃത്രാസുരൻ അപ്പം ചിന്തിക്കുകയാണ്, എത്ര ഹീനമായിട്ടുള്ള പ്രവൃത്തിയാണ് ഇന്ദ്രൻ ചെയ്തത്. ഒരു ഇറച്ചിവെട്ടുകാരനെ പോലെ നിന്റെ ഗുരുവായിട്ട് നിരുന്ന എന്റെ സഹോദരനായിട്ടുള്ള വിശ്വരൂപനെ, അദ്ദേഹത്തിന്റെ 3 തലയും നീ വെട്ടിക്കളഞ്ഞു. അതും ഒരു പാപമേന്തിയിട്ടില്ലാത്ത ഒരു ബ്രാഹ്മണനെയാണ്, നിന്റെ ഗുരുവായിരുന്നു. നിനക്ക് നാണമില്ലേ? നിനക്ക് എത്ര ഒരു കാരുണ്യം പോലും ഇല്ലല്ലോ നിന്റെ ഈ ഹൃദയത്തിന്. അപ്പൊ എന്റെ സഹോദരനെ വധിച്ചതിന്റെ പ്രതികാരം വീട്ടാനായിട്ട് ഈ കഠിന ഹൃദയായിട്ടുള്ള നിന്നെ എന്റെ ഈ ത്രിദണ്ഡം വെച്ച് ഞാൻ നിന്നെ കൊല്ലും. നീ വധിച്ചാൽ നിന്റെ ഈ ശരീരം തിന്നാനായിട്ട് ഒരുപാട് കഴുകന്മാര് വരും. എന്നാൽ ഞാൻ വധിക്കപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, നിന്റെ കൈയാൽ ഞാനാണ് വധിക്കപ്പെടുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വൈകുണ്ഠം പ്രാപിക്കും. എന്തുകൊണ്ട് നിന്റെ കയ്യിലിരിക്കുന്ന ആ വജ്രായുധം കൊണ്ട് എന്നെ എന്നോട് യുദ്ധം ചെയ്യുന്നില്ല? അപ്പൊ ഇന്ദ്രൻ ചിന്തിക്കുകയാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. കാരണം ഇന്ദ്രന്റെ അടുത്ത് എന്താണ് പറയുന്നത്? നീ മരിച്ചു കഴിഞ്ഞാൽ നിന്റെ ശരീരം കഴിക്കുന്ന കഴുകന്മാര് വരും. പക്ഷെ ഞാൻ മരിച്ചു കഴിഞ്ഞാലോ, ഞാൻ വൈകുണ്ഠത്തിലാണ് പോവുക. എന്തുകൊണ്ട് നീ നിന്റെ കയ്യിലുള്ള വജ്രായുധം കൊണ്ട് എന്നെ യുദ്ധം ചെയ്യുന്നില്ല? അപ്പൊ വൃത്രാസുരന്റെ അടുത്ത് വജ്രായുധം എടുക്കാനായിട്ട് ഇന്ദ്രൻ മടിക്കുകയാണ്. കാരണം ആ ഗദ പോയ പോക്ക് കണ്ടപ്പോ ആകെ ഭയന്നു ഇന്ദ്രൻ. അപ്പൊ ഇന്ദ്രൻ ചിന്തിച്ചത് ഈ വജ്രായുധത്തിനും ആ ശക്തി ഒന്നും കാണില്ല എന്നാണ് ഇന്ദ്രൻ വിചാരിച്ചത്. കാരണം ആ ഗദ തന്നെ ഇത്ര നിസാരമായിട്ടെടുത്തു. അപ്പൊ ഈ വജ്രായുധം എടുത്താലും ഇത്രയും ഭീമാകാരമായിട്ടുള്ള വൃത്രാസുരൻ ഇത്രയും ചെറിയൊരു വജ്രായുധം കൊണ്ട് എന്താകാനാണ്? പക്ഷെ വൃത്രാസുരൻ ആ വിശ്വാസം ഉണ്ടായിരുന്നു. നിന്റെ വിജയം സുനിശ്ചിതമാണ്. നിന്റെ കയ്യിലിരിക്കുന്ന ആ വജ്രായുധം ഉണ്ടല്ലോ, അത് ഭഗവാന്റെ അനുഗ്രഹമാണ്. ദധീചി മഹർഷിയുടെ തപശക്തിയാണ് നിന്റെ കയ്യിലിരിക്കുന്നത്. തീർച്ചയായിട്ടും നിനക്ക് അതുകൊണ്ട് എന്നെ കൊല്ലാൻ സാധിക്കും. ഭഗവാൻ നിന്റെ കൂടെ ഉണ്ടെങ്കിൽ, എവിടെയാണോ ഭഗവാൻ ഉള്ളത് അവിടെയാണ് വിജയമുള്ളത്, അവിടെയാണ് ഐശ്വര്യമുള്ളത്, അവിടെയാണ് എല്ലാ ഗുണഗണങ്ങളും ഉള്ളത്. അപ്പോ പക്ഷേ ആ വജ്രായുധം എന്നെ ഈ ഭൗതിക ലോകത്തിൽ നിന്നും മുക്തി തരും. ഈ ഭൗതിക ലോകത്തിൽ നിന്ന് ഞാൻ സംഘർഷണന്റെ അടുത്ത്, വൈകുണ്ഠ ലോകത്ത് സംഘർഷണന്റെ ധാമത്തിലേക്ക് എനിക്ക് എത്താൻ സാധിക്കും. ഈ ഭൗതികമായിട്ടുള്ള ഈ സ്വർഗലോകം കൊണ്ട് ഒരു ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒരു പ്രയോജനവുമില്ല. ഇത് നമ്മുടെ വൃത്രാസുരൻ പറയുന്ന വാക്കുകളാണ്. അപ്പൊ ഈ വൃത്രാസുരൻ പറഞ്ഞ ഈ വാക്കുകൾ ഒരു ശുദ്ധ ഭക്തന്മാര് പറയുന്ന ലെവലിലാണ് വൃത്രാസുരൻ പറയുന്നത്. എന്താണ് പറയുന്നത്? ഇന്ദ്രന് പോലും വിശ്വാസമില്ല തന്റെ കയ്യിലുള്ള വജ്രായുധത്തില്. പക്ഷെ വൃത്രാസുരന് വിശ്വാസമുണ്ട്. വൃത്രാസുരൻ പറയാണ്, നിന്റെ കയ്യിൽ ആ വജ്രായുധം ഉള്ളിടത്തോളം കാലം തീർച്ചയായിട്ടും വജ്രായുധം കൊണ്ട് നിനക്ക് എന്നെ വധിക്കാം. അത് ഭഗവാന്റെ അനുഗ്രഹമാണ്. ഭഗവാൻ എവിടെ ഉണ്ടോ, ഭഗവാൻ ആരുടെ കൂടെയാണോ അവർക്കാണ് വിജയം സുനിശ്ചിതമായിട്ടുള്ളത്. ദധീചി മഹർഷിയുടെ തപശക്തിയാണ് നിന്റെ കയ്യിലിരിക്കുന്ന വജ്രായുധം. നിനക്ക് എന്നെ വധിക്കാമെന്ന് വൃത്രാസുരൻ പറയാണ്. പക്ഷെ വൃത്രാസുരന് ഒരു കോൺഫിഡൻസ് കൂടെ ഉണ്ട്. എന്താണ്? നീ അതുകൊണ്ട് എന്നെ വധിച്ചാൽ എനിക്ക്
എനിക്ക് ഭഗവാന്റെ ധാമത്തിലെത്താൻ സാധിക്കും, വൈകുണ്ഠ ലോകത്തിലെത്താൻ സാധിക്കും. അപ്പൊ വൃത്രാസനൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും എന്താണ് ഇന്ദ്രൻ ഒന്നും ചെയ്യുന്നില്ല. ഇന്ദ്രൻ ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുവാണ്. ഇതെന്താണ് ഇന്ദ്രൻ ഇതുവരെ ഒരു അസുരനും ഇങ്ങനെ സംസാരിച്ച് തന്നെയോട് യുദ്ധം ചെയ്യാൻ വരുന്ന ഒരു അസുരനും ഇങ്ങനെ ഒരു ഭക്തന്റെ ലെവലിൽ സംസാരിക്കുന്ന ആദ്യമായിട്ടാണ് ഇന്ദ്രൻ കാണുന്നത്. അപ്പൊ വൃത്രാസുരന്റെ നോക്കുമ്പോ ഇന്ദ്രനാണെങ്കിൽ തന്റെ ഈ വജ്രായുധം എടുക്കുന്നില്ല, അതെടുത്ത് എറിയുന്നില്ല, തന്നെ ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ വൃത്രാസുരൻ ചിന്തിക്കുകയാണ്, ഈ ഇന്ദ്രന്റെ അടുത്ത് ഇതൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇന്ദ്രൻ എല്ലാം ഭൗതികമായിട്ടേ കാണാൻ സാധിക്കുന്നുള്ളൂ, ഭൗതികമായിട്ടേ ഇന്ദ്രന് എല്ലാം കാണുന്നുള്ളൂ. ഈ സമയത്ത് ഞാൻ ഭഗവാനെ പ്രാർത്ഥിക്കാം. അപ്പോ അവിടെ തൊട്ടാണ് നമ്മുടെ വൃത്രാസുരന്റെ പ്രാർത്ഥന, നമ്മളിപ്പോ കാണാൻ പോകുന്ന വൃത്രാസുരന്റെ പ്രാർത്ഥന വരുന്നത്. അപ്പൊ വൃത്രാസുരൻ ഭഗവാനെ ധ്യാനിക്കുകയാണ്. ആ ധ്യാനിക്കുന്ന പ്രാർത്ഥന നമുക്ക് കാണാം. ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇവിടെ ഇന്ദ്രൻ അറ്റാക്ക് ചെയ്യുന്നില്ല, യുദ്ധം ചെയ്യുന്നില്ല, തന്നെ വധിക്കുന്നില്ല. ഇന്ദ്രൻ ഒന്നും മിണ്ടാതെ ഇങ്ങനെ മാറി നിൽക്കുന്ന കണ്ടപ്പോ എന്താണ് വൃത്രാസുരൻ, തനിക്ക് സമയം കളയാനില്ല. ഈ മണ്ടനായിട്ടുള്ള ഇന്ദ്രനോട് ഇതൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇന്ദ്രൻ എന്താണ് എല്ലാം ഭൗതികമായിട്ടുള്ള രീതിയിലേ കാണത്തുള്ളൂ. എന്റെ കസേര, എന്റെ സ്വർഗലോകം, എന്റെ ഐശ്വര്യങ്ങൾ, അത് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അല്ലാതെ ഭഗവാനോടുള്ള ഒരു ഭക്തിയും ഇന്ദ്രന് ഇവിടെ വരുന്നില്ല. ഇന്ദ്രന് ഭൗതികമായിട്ടുള്ള രീതിയിലേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇവിടെ ഇത്രയും നേരം ഇന്ദ്രനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഇന്ദ്രനോട് എന്ത് തോന്നും? ഇത്രയും നീചനാണല്ലോ ഇന്ദ്രൻ, ഇങ്ങനെ ഒരു സ്വഭാവമുള്ള ആളാണല്ലോ. അപ്പൊ ഇന്ദ്രനോട് നമുക്ക് തീർച്ചയായിട്ടും ഒരു അകൽച്ച തോന്നും. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ദ്രൻ എന്ന് പറയുന്ന ഭഗവാൻ, ഇന്ദ്രൻ ആ ഒരു പൊസിഷനും ഇന്ദ്രന്റെ സ്ഥാനവും ഐശ്വര്യവും എല്ലാ ഡ്യൂട്ടിയും എല്ലാം കൊടുത്തത് ഭഗവാനാണ് ഇന്ദ്രന് ഇതെല്ലാം കൊടുത്തിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം ഇന്ദ്രനുണ്ട്. ഇന്ദ്രൻ ഭഗവാന്റെ എന്താണ് ഭഗവാൻ പറയുന്നത് പോലെ ചെയ്യുന്നുണ്ട്. അതാണ് ഇന്ദ്രന്റെ ഒരു ഗുണം. തീർച്ചയായിട്ടും ഭഗവാന്റെ ഭക്തനാണ്, പക്ഷെ ശുദ്ധ ഭക്തനല്ല. ഭഗവാന്റെ ഭക്തനാണ്, ഭഗവാൻ എന്ത് നിർദ്ദേശം കൊടുത്താലും അതുപോലെ ചെയ്യും. പക്ഷെ ഇന്ദ്രന് കൂടുതലും ഭൗതികമായിട്ട് ഉള്ള സുഖം അനുഭവിക്കാൻ ആഗ്രഹമുണ്ട്. ഭൗതികമായിട്ട് അനുഗ്രഹിക്കാൻ ആഗ്രഹം ഉള്ളത് കൊണ്ടാണ് ഭൗതിക ലോകത്ത് ഇന്ദ്രനായിട്ട് ലഭിച്ചത്. ഭൗതികമായിട്ട് ആഗ്രഹമൊന്നും ഇല്ല, ഭഗവാനെ സേവിക്കാനുള്ള ആഗ്രഹമേ ഉള്ളൂ. ശുദ്ധ ഭക്തനാണെങ്കിൽ എവിടെ പോകും? ഒരു മരണമില്ലാത്ത ഭഗവത് ധാമത്തിൽ പോകും. പക്ഷെ ഇന്ദ്രന് ഇവിടെ ഭൗതിക ലോകത്ത് തന്നെയാണ്, ജന്മ മൃത്യു ജരാവ്യാധി ഉള്ള ലോകത്ത് തന്നെയാണ്, ഇന്ദ്രലോകത്താണ്. അവിടെ സ്വർഗലോകത്ത് വസിക്കുന്നു. പക്ഷെ അദ്ദേഹം ഭഗവാന്റെ എന്താണ് ഇൻസ്ട്രക്ഷൻസ് എല്ലാം, ഭഗവാൻ കൊടുക്കുന്ന നിർദ്ദേശങ്ങളെല്ലാം പാലിക്കുന്ന ആ ഒരു സ്ഥാനം കൊടുത്തതും ഭഗവാന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് നമുക്ക് ഒരിക്കലും ഇന്ദ്രനെ അങ്ങനെ അധപ്പതിച്ച് നമുക്ക് സംസാരിക്കാൻ കഴിയില്ല. ഇതൊക്കെ ഒരു ലീലയുടെ ഭാഗമാണ്. അദ്ദേഹം കൂടുതൽ ഭൗതികമായിട്ടുള്ള ആഗ്രഹം വരികയും ആ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളുടെ കൂടുതൽ കൊണ്ടാണ് അദ്ദേഹം ഈ അപരാധങ്ങളെല്ലാം ചെയ്യുന്നത്. ഇങ്ങനെയുള്ള അപരാധങ്ങൾ ചെയ്താൽ എന്തൊക്കെയാണ് അതിന്റെ ഭവിഷ്യത്തെന്ന് നമ്മൾ കണ്ടു. കൂടാതെ വൃത്രാസുരനിൽ കൂടെ ഒരു ശുദ്ധഭക്തൻ എങ്ങനെയാണുള്ള പ്രാർത്ഥന വേണ്ടത് എന്നും നമുക്ക് വൃത്രാസുരരുടെ പ്രാർത്ഥനയിൽ കൂടെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ആ വൃത്രാസുരരുടെ പ്രാർത്ഥന നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. സ്ക്രീൻ കാണുന്നുണ്ടോ മാതാജി പ്രാർത്ഥനയുടെ? പ്രാർത്ഥന ഇല്ല മാതാജി, പിക്ചറാണ് വരുന്നത് മാതാജി. ഓക്കെ, ഒന്നുകൂടെ ഷെയർ ചെയ്യാം. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. കാണുന്നുണ്ട്. അപ്പൊ ഈ 4 പ്രാർത്ഥനകൾ വളരെ പ്രധാനപ്പെട്ട പ്രാർത്ഥനയാണ്. നമുക്കിത് കാണാതെ പഠിക്കാൻ പറ്റുമെങ്കിൽ അത് വളരെ നല്ലതാണ്. കൃഷ്ണ. വൃത്രാസുരരുടെ പ്രാർത്ഥന 24, 25, 26, 27 ഈ 4 ശ്ലോകങ്ങളാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. അഹം ഹരേ, ആദ്യം തന്നെ പ്രാർത്ഥിച്ചിട്ട് നമുക്ക് ഈ ശ്ലോകത്തിലേക്ക് കടക്കാം.
നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മൂകം കരോതി വാചാലം ലംഘയത്തെ ഗിരി. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരുണം പരമാനന്ദമാധവം ശ്രീചൈതന്യമീശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനീതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹം ഹരേ തവ പാദൈകമൂല ദാസാനുദാസോ ഭവിതാസ്മി ഭൂയഃ. മനസ്മരേതാ സുപതേർഗുണാംസ്തേ ഗൃണീത വാക്കർമ്മ കരോതു കായ. അഹം ഹരേ തവ പാദൈകമൂല ദാസാനുദാസോ ഭവിതാസ്മി ഭൂയഃ. മനസ്മരേതാ സുപതേർഗുണാംസ്തേ ഗൃണീത വാക്കർമ്മ കരോതു കായഃ. വിവർത്തനം. ശ്രീല പ്രഭുപാദ് കി ജയ്. അല്ലയോ എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അല്ലയോ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ, അങ്ങയുടെ പാതാരവിന്ദങ്ങളിൽ മാത്രം ശരണം തേടുന്ന അവിടുത്തെ ശാശ്വത ദാസന്മാരുടെ ഒരു ദാസനായി ഭവിക്കാൻ എനിക്ക് വീണ്ടും സാധിക്കുമോ? എന്റെ ജീവനാഥനായ അല്ലയോ ഭഗവാനെ, ഞാൻ വീണ്ടും അവരുടെ ദാസനായി ഭവിക്കട്ടെ. അങ്ങനെ എന്റെ മനസ്സ് എല്ലായ്പ്പോഴും അവിടുത്തെ അതീന്ദ്രിയ ഗുണങ്ങൾ സ്മരിക്കുകയും എന്റെ വാക്കുകൾ എല്ലായ്പ്പോഴും ആ ഗുണങ്ങളെ സ്തുതിക്കുകയും എന്റെ ശരീരം എല്ലായ്പ്പോഴും അങ്ങയുടെ ഭഗവത് പദത്തിന്റെ സേവനത്തിൽ മുഴുകുകയും ചെയ്യട്ടെ. ഹരേ കൃഷ്ണ. അപ്പോ ഈ പ്രാർത്ഥന യുദ്ധഭൂമിയിൽ നിന്നാണ് വൃത്രാസുരന്റെ ഈ പ്രാർത്ഥന വരുന്നത്. ഇതേ യുദ്ധഭൂമിയിൽ നമ്മുടെ ഇന്ദ്രനും നിൽപ്പുണ്ട്. ഇന്ദ്രൻ ഇങ്ങനെ ഒരു പ്രാർത്ഥന വന്നില്ല. മരിക്കും എന്ന് ഉറപ്പിച്ചു നിൽക്കുകയാണ്. അപ്പം ഇന്ദ്രനാണെങ്കിൽ ഒന്നും ചെയ്യാതെ നിൽക്കുന്ന കണ്ടപ്പോ തനിക്ക് സമയം കളയാനില്ല, ഈ സമയത്ത് താൻ ഭഗവാനെ സ്മരിക്കട്ടെ. അപ്പൊ ഭഗവാനെ സ്മരിക്കുകയാണ്. എങ്ങനെയാണ് സ്മരിക്കുന്നത്? ഭഗവാനോട് എന്താണ് പ്രാർത്ഥിക്കുന്നത്? ഭഗവാനെ, പ്രിയപ്പെട്ട ഭഗവാനെ, ദിവ്യോത്തമ പുരുഷ, എങ്ങനെയാണ് ഭഗവാന്റെ പാദങ്ങളിൽ അഭയം ചേരുക? അങ്ങയുടെ പാതാരവിന്ദങ്ങളിൽ മാത്രം ശരണം തേടുന്ന ദാസാനുദാസോ, അവിടുത്തെ ശാശ്വത ദാസന്മാരുടെ ദാസനായി ഭവിക്കാൻ എനിക്ക് വീണ്ടും സാധിക്കുമോ? അപ്പൊ ഭഗവാന്റെ ദാസാനുദാസ നമ്മള് എന്താണ് ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഗോപി ഭർത്തൃ ബാധു കമലയോ ദാസാനുദാസ. ഈ ദാസന്റെ ദാസനാവാനാണ് താൻ ആഗ്രഹിക്കുന്നത്. ഏതൊരു ജീവജാലവും നമ്മള് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു തരുന്നുണ്ട്. കൂടാതെ മുകുന്ദമാല സ്തോത്രത്തിൽ കുലശേഖര ആരും പറയുന്നുണ്ട്, അല്ലെ, എന്റെ ദാസന്റെ ദാസനാകാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ ശുദ്ധ ഭക്തന്മാരുടെ പ്രാർത്ഥനയാണ് അങ്ങനെ. തനിക്ക് ഭഗവാന്റെ ശുദ്ധഭക്തരുടെ ദാസനാകാൻ, ദാസന്റെ ദാസനാവാൻ സാധിക്കുമോ? എന്റെ ജീവനാഥനായ അല്ലയോ ഭഗവാനെ, ഞാൻ വീണ്ടും അവരുടെ ദാസനായി ഭവിക്കട്ടെ. അങ്ങനെ അവരെ ദാസനായി ഭവിച്ചാൽ എന്താണ്? എന്റെ മനസ്സ് എല്ലായ്പ്പോഴും അങ്ങയുടെ അതീന്ദ്രിയ ഗുണങ്ങൾ സ്മരിക്കും. മനസ്സ് ഭഗവാന്റെ ഗുണങ്ങൾ സ്മരിക്കാൻ, വാക്കുകൾ ഭഗവാന്റെ ഗുണങ്ങൾ സ്തുതിക്കാനും, ശരീരം എപ്പോഴും ഭഗവാന്റെ കാൽപാദത്തിൽ സേവനത്തിൽ മുഴുകാനും. ഇതേപോലെ ഒരു ശ്ലോകം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒരു ഭക്തന്റെ മനസ്സ് ഭഗവാന്റെ കാൽപാദങ്ങളിൽ. അംബരീഷ് മഹാരാജൻ. ഹരിബോൽ. സവൈ മന കൃഷ്ണ പാദാരവിന്ദയോ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ. അല്ലെ, അപ്പൊ മനസ്സ് ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സ്മരിക്കുന്നു. അപ്പൊ ഇവിടെയും ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങൾ സ്മരിക്കാൻ എന്റെ മനസ്സിന് കഴിയട്ടെ. എപ്പോഴാണ് അങ്ങനെ സ്മരിക്കാൻ കഴിയുക? ഞാൻ എപ്പോഴും അങ്ങയുടെ ദാസനായി ഭവിക്കുമ്പോൾ എന്റെ മനസ്സ് എപ്പോഴും ഭഗവാന്റെ ഗുണഗണങ്ങൾ സ്മരിക്കും, എന്റെ വാക്കുകൾ ഭഗവാന്റെ ഗുണങ്ങളെ സ്തുതിക്കും, എന്റെ ശരീരം എപ്പോഴും ഭഗവാന്റെ സേവനത്തിനായിട്ട് മുഴുകിയിരിക്കും. അപ്പൊ ഇവിടെ ഭക്തിയുത സേവനത്തിലുള്ള ഒരു ജീവിതം എങ്ങനെ ആയിരിക്കണം എന്ന് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ആദ്യം ആരായിരിക്കണം? ദാസന്റെ ദാസനായിരിക്കണം. എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ഗുരുവിനെ സ്വീകരിക്കണം. അപ്പൊ ആ ഗുരുവിനെ സ്വീകരിക്കും. നമ്മൾ ആ ഗുരു എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ദാസനാണ്.
ഭഗവാന്റെ ദാസനാണ്. അപ്പൊ നമ്മൾ ഗുരുവിന്റെ ദാസരാണ് നമ്മൾ. അപ്പൊ ആ ഒരു ഗുരു ശിഷ്യ പരമ്പരയായിട്ട് ബന്ധപ്പെടുമ്പോൾ നമുക്ക് ഭഗവാന്റെ ദാസന്റെ ദാസനായി മാറുകയാണ്. അങ്ങനെ ആ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ നമ്മളുടെ ശരീരം, മനസ്സ്, വാക്കുകൾ എല്ലാം ഭഗവാന് വേണ്ടി സേവിക്കണം. നമ്മുടെ ശരീരം എപ്പോഴും ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ശാരീരികമായിട്ട് ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കണം. മനസ്സെപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കണം. നമ്മളുടെ വാക്കുകളോ ഭഗവാനെ പ്രകീർത്തിച്ചുകൊണ്ട് ഭഗവാന്റെ ഗുണഗണങ്ങൾ പറയാൻ, ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലാൻ, അല്ലെ ഭഗവാന്റെ പറഞ്ഞിട്ടുള്ള ഇന്ന് തന്നെ നമ്മൾ ഭഗവത്ഗീത ശ്ലോകം ചൊല്ലി അത് ഭഗവാന്റെ ഗീതം അത് ചൊല്ലാൻ, അങ്ങനെ എല്ലാ രീതിയിലും നമ്മുടെ വാക്കുകൾ ഭഗവാന് വേണ്ടി ഉപയോഗിക്കുക. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ അവന്റെ ജീവിതം എന്താണ്? തീർച്ചയായിട്ടും വിജയകരമായിരിക്കും. ദാസോ ഭവിതാസ്മി ഭൂയഃ. ഇവിടെ ദാസന്റെ ദാസനാകാൻ എനിക്ക് സാധിക്കട്ടെ. അന്നേരമാണ് നമ്മളുടെ മനസ്സ്, ശരീരം, വാക്ക് എല്ലാം ഭഗവാന്റെ സേവനത്തിന് വേണ്ടി മുഴുകാൻ സാധിക്കുന്നത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നാഗപൃഷ്ടം ന ച പാരമേഷ്ട്യം ന സാർവഭൗമം ന രസാധിപത്യം ന യോഗസിദ്ധീര പുനർഭവം വാ സമഞ്ജസത്വവിരഹയ കാംക്ഷേ. നാഗപൃഷ്ടിം ന ച പാരമേഷ്ട്യം ന സാർവഭൗമം ന രസാധിപത്യം ന യോഗസിദ്ധീര പുനർഭവം വാ സമഞ്ജസത്വവിരഹയ കാംക്ഷേ. അല്ലയോ എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, എല്ലാ അവസരങ്ങളുടെയും പ്രഭുവേ, ധ്രുവലോകമോ സ്വർഗഗ്രഹങ്ങളോ ബ്രഹ്മലോകമോ ആസ്വദിക്കുവാനോ ഭൂമിയുടെയോ പാതാളത്തിന്റെയോ പരമാധികാരിയാകാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിഗൂഢ യോഗശക്തികളുടെ യജമാനനാകാനോ അങ്ങയുടെ പങ്കജ പാദങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരുന്ന പക്ഷം മോക്ഷം തന്നെയോ ഞാൻ കാംക്ഷിക്കുന്നില്ല. അപ്പൊ ഇതാണ് ശുദ്ധഭക്തർ. എന്ത് വേണ്ട? എനിക്ക് ധ്രുവലോകം വേണ്ട, സ്വർഗലോകം വേണ്ട, ബ്രഹ്മലോകം വേണ്ട, ഭൂമിയുടെ പാതാളത്തിന്റെയോ പരമാധികാരിയോ ഒന്നും എനിക്ക് ആകാൻ ആഗ്രഹിക്കുന്നില്ല. അഷ്ടസിദ്ധികൾ, ഒരു യോഗശക്തി ഒന്നും എനിക്ക് ആകണ്ട, അതിന്റെ ഒന്നും യജമാനനാകണ്ട. എനിക്ക് മുക്തി പോലും വേണ്ട. എനിക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മുക്തി ലഭിച്ച് ബ്രഹ്മത്തിൽ ലയിക്കാൻ അതുപോലും ആഗ്രഹിക്കുന്നില്ല. അങ്ങയുടെ പാദപങ്കജങ്ങൾ ഉപേക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വേറെ ഒന്നും വേണ്ട. എന്താണ്? എനിക്ക് ഭഗവാന്റെ ദാസന്റെ കൂടെ നിന്നാൽ ആ ദാസനെ കൂടെ നിന്ന് ഭഗവാന്റെ സേവനത്തിൽ മുഴുകാനാണ് ആഗ്രഹം. അല്ലാതെ എനിക്ക് സ്വർഗലോകമോ ധ്രുവലോകമോ ഭൗതികമായിട്ടുള്ള ഒന്നും ആഗ്രഹിക്കുന്നില്ല. അതാണ് ഒരു ശുദ്ധഭക്തൻ. ശുദ്ധഭക്തൻ ഒന്നും ഭൗതികമായിട്ടുള്ള ഒരു കാര്യങ്ങളും ആഗ്രഹിക്കുന്നില്ല. എന്ത് മാത്രമേ ആഗ്രഹമുള്ളൂ? എപ്പോഴും ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട്, ഭഗവാന്റെ അതീന്ദ്രിയമായ ഭക്തിയുത സേവനത്തിൽ ഭഗവാനെ പ്രേമപൂർവം ഭഗവാനെ സേവനം ചെയ്യാനേ ഭഗവത് ഭക്തർ, ശുദ്ധ ഭക്തർ ആഗ്രഹിക്കുന്നുള്ളൂ. നിരന്തരം ഭഗവാന്റെ ഭക്തന്മാരുടെ കൂടെ നിന്ന് അതാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞല്ലേ, ദാസോ ഭവിതാസ്മി ഭൂയഃ. ദാസന്മാരുടെ ദാസനാണ്, ഭഗവാന്റെ ദാസരുടെ ദാസരാകാൻ അതിലാണ് ആഗ്രഹിക്കുന്നത്. അവരുടെ കൂടെ നിന്ന് ഭഗവാനെ സേവനം ചെയ്യാൻ. കാരണം അവരെപ്പോഴും ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അപ്പൊ അവരെ സേവനം ചെയ്യുമ്പോൾ ഭഗവാൻ പ്രീതിപ്പെടും. അപ്പൊ നമുക്ക് നേരിട്ട് ഭഗവാനെ സേവനം ചെയ്യാൻ സാധിക്കില്ലല്ലേ. അപ്പൊ അതുകൊണ്ട് എങ്ങനെ ചെയ്യും? നമ്മൾ ഭഗവാന്റെ ഭക്തരെ സേവനം ചെയ്യുക. ഭഗവാൻ ഏറ്റവും സന്തോഷിക്കുന്ന എപ്പോഴാണ്? ഭഗവത് ഭക്തരെ സേവനം ചെയ്യുമ്പോഴാണ്. ഭഗവത് ഭക്തരെ സേവനം ചെയ്യുമ്പോൾ ഭഗവാനും പ്രീതിപ്പെടും. അങ്ങനെ അവന് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ സാധിക്കും. ഭഗവത് ഭക്തരുടെ ചിന്ത എന്താണെന്ന് നമുക്ക് ഈ ഒരു ശ്ലോകത്തിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചു. ഇനി അടുത്ത ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അജാതപക്ഷ ഇവ മാതരം ഖഗാ സ്തന്യം യഥാവാത്സതരാക്ഷുധാർത്ഥ പ്രിയം പ്രിയവേ വ്യുഷിതം വിഷണ്ണ മനോ അരവിന്ദാക്ഷദൃദൃക്ഷത്തെ ത്വാം. അജാതപക്ഷ ഇവ മാതരം ഖഗാ സ്തന്യം യഥാവാത്സതരാക്ഷുധാർത്ഥ പ്രിയം പ്രിയവേ വ്യുഷിതം വിഷണ്ണ മനോ അരവിന്ദാക്ഷദൃദൃശ്യത്തെ ത്വാം. അല്ലയോ പങ്കജലോചനായ ഭഗവാനെ, ചിറകു മുളയ്ക്കാത്ത പക്ഷിക്കുഞ്ഞുങ്ങൾ തങ്ങളുടെ മാതാക്കൾ ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കാൻ കാത്തിരിക്കുന്നത് പോലെ
കയറിൽ ബന്ധിച്ചിട്ടിരിക്കുന്ന പശുക്കിടാങ്ങൾ അവയ്ക്ക് മാതാക്കളുടെ പാൽ കുടിക്കാൻ അവസരം കിട്ടുന്ന കറവ സമയത്തിനു വേണ്ടി അക്ഷമരായിരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഗ്രഹത്തിൽ നിന്നും പുറത്തുപോയ ഭർത്താവ് മടങ്ങി വന്ന എല്ലാവിധത്തിലും തന്നെ സന്തോഷിപ്പിക്കാൻ കാത്തിരിക്കുന്ന ഭാര്യയെ പോലെ ഞാൻ എപ്പോഴും അങ്ങേക്ക് വേണ്ടി ഭക്തിയുത സേവനം ചെയ്യാൻ അവസരം അഭിലഷിക്കുന്നു. അപ്പൊ ഇവിടെ 3 ഉദാഹരണങ്ങളാണ് ഇവിടെ പറഞ്ഞത്. പങ്കജലോചനായ ഭഗവാനെ എന്താ പറയുന്ന, ചിറകു മുളയ്ക്കാത്ത പക്ഷിക്കുഞ്ഞുങ്ങൾ. അപ്പൊ പക്ഷിക്കുഞ്ഞുങ്ങള് എന്താ ചെയ്യുന്ന, അതിന്റെ കൂട്ടിൽ കിടന്ന് കരഞ്ഞോണ്ടിരിക്കും അമ്മ വന്ന് തീറ്റ കൊടുക്കുന്നവരെ. അമ്മയെ കാത്തിരിക്കുകയാണ്, അമ്മ വന്ന് ഭക്ഷണം കൊടുക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. പിന്നീട് വേറൊരു ഉദാഹരണം പറയുന്നുണ്ട്, പശുക്കിടാങ്ങളെ അമ്മ പശുവിൽ നിന്ന് മാറ്റി നിർത്തുമ്പോൾ അതിനൊരു വെപ്രാളമാണ്, അതിനൊരു സമാധാനവും ഇല്ല, അക്ഷമരായിട്ടിരിക്കുകയാണ്. എപ്പോഴാണോ അതിന്റെ കെട്ടഴിച്ചു വിട്ടാൽ എവിടെ ഓടും? ഓടി അമ്മയുടെ അടുത്ത് ചെന്ന് അകിടിൽ നിന്ന് പാല് കുടിക്കാനായിട്ട് അവസരം കിട്ടാനായിട്ട് കാത്തിരിക്കുകയാണ്. അപ്പൊ ഇവിടെ 2 ഉദാഹരണം പറഞ്ഞ ഏതൊക്കെയാണ്? പക്ഷി കുഞ്ഞും പശുക്കിടാവും. അപ്പോ വൃത്രാസുരൻ ചിന്തിക്കുകയാണ്, ഈ 2 പേരും എന്ന് പറഞ്ഞാൽ അങ്ങോട്ടൊന്നും ചെയ്യുന്നില്ല, എല്ലാം അമ്മയിൽ നിന്ന് എല്ലാം ലഭിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോഴാണ് 3ാമതൊരു ഉദാഹരണം കൂടെ പറയുന്നത്, ഭർത്താവ് മടങ്ങി ഗ്രഹത്തിൽ ഭർത്താവില്ലാതെ ഇരിക്കുമ്പോ ഭാര്യ എങ്ങനെയാണ് വിഷമിച്ചിരിക്കും. പക്ഷെ ഭർത്താവ് വരുമ്പോ സന്തോഷിച്ച് ഭാര്യ എന്ത് ചെയ്യും? ഭർത്താവിന് വേണ്ടി സേവനങ്ങൾ ചെയ്യും. ഭർത്താവിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എല്ലാ വിധത്തിലും എല്ലാ സേവയും ഭാര്യ ഭർത്താവിന് വേണ്ടി ചെയ്തു കൊടുക്കും. അപ്പൊ ഗ്രഹത്തിൽ നിന്ന് പുറത്തുപോയ ഭർത്താവ് മടങ്ങി വന്ന് എല്ലാ വിധത്തിലും തന്നെ സന്തോഷിപ്പിക്കാൻ കാത്തിരിക്കുന്ന ഭാര്യയെ പോലെ ഞാൻ എപ്പോഴും അങ്ങേക്ക് വേണ്ടി. അപ്പൊ ഈ 3 ഉദാഹരണങ്ങൾ പറഞ്ഞിട്ട് എന്താണ്? ഇതേപോലെ ഇവിടെ വൃത്രാസുരൻ എന്താണ് ആഗ്രഹിക്കുന്നത്? എപ്പോഴും ആഗ്രഹം ഒന്നേ ഉള്ളൂ, ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യാൻ. ആ ഒരു അവസരം കിട്ടാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്, ഭഗവാന് സേവനം ചെയ്യാനായിട്ട്. ഒരു കുഞ്ഞു കിളി അമ്മ വരാനായിട്ട് കാത്തിരിക്കുന്ന പോലെ, ഒരു പശുക്കിടാവ് അമ്മയുടെ അകത്തിൽ നിന്ന് പാല് കുടിക്കാൻ കുടിക്കാനായിട്ട് കാത്തിരിക്കുന്ന പോലെ, അതുപോലെ ഒരു ഭാര്യ ഭർത്താവ് മടങ്ങി വരാൻ കാത്തിരിക്കുന്ന പോലെ, അപ്പൊ മടങ്ങി വന്ന് ആ ഭർത്താവിനെ സന്തോഷിപ്പിക്കുന്നു. അപ്പൊ അതുപോലെ ഞാനും ഒരു ഭക്തൻ, ശുദ്ധ ഭക്തനായിട്ടുള്ളവർ എന്താണ് ആഗ്രഹിക്കുന്നത്? ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യാനായിട്ടുള്ള അവസരം ലഭിക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. അപ്പൊ അല്ലാതെ വേറെ എന്ത് കൊടുത്താലും, ഒരു കുഞ്ഞു പക്ഷിക്ക് എന്ത് കൊടുത്താലും അതിന് സന്തോഷം ലഭിക്കില്ല, അല്ലെ? ഇപ്പൊ കൊച്ചു കുട്ടികൾക്ക് നമ്മൾ എന്തൊക്കെ കളിപ്പാട്ടം കൊടുത്താലും, നമ്മൾ പാല് കൊടുക്കാൻ നോക്കിയാലും അത് കരഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ അതിന്റെ അമ്മയുടെ അടുത്ത് അമ്മ വന്ന് എടുക്കുമ്പോഴാണ് അതിന് സമാധാനം വരുന്നത്. കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും അമ്മ കൂടെ വേണം. അതേപോലെയാണ് ഭക്തന്മാർക്ക് ഭഗവാന് സേവനം വേണം. ആ സേവനം ഇല്ലെങ്കിൽ എന്താണ്? അവർക്ക് ഒരു അക്ഷമരായിട്ടിരിക്കുകയാണ്. എപ്പോഴും ഭഗവാന്റെ വേണ്ടി ഭക്തിയുത സേവനം ചെയ്യാൻ അവസരത്തിന് അഭിലഷിക്കുകയാണ് ശുദ്ധ ഭക്തർ. അവസാനത്തെ ശ്ലോകം കൂടെ നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. മമോത്തമ ശ്ലോക ജനേഷു സഖ്യം സംസാരചക്രേ ഭ്രമദസ്വ കർമ്മഭി ത്വന്മായയാ ആത്മാത്മജതാരഗേഃ ശ്വാസക്തചിത്തസ്യ നധാഥ ഭൂയാത്. മമോത്തമ ശ്ലോക ജനേഷു സഖ്യം സംസാരചക്രേ ഭ്രമദസ്വ കർമ്മഭി ത്വന്മായയാ ആത്മാത്മജതാരഗേഃ ശ്വാസക്തചിത്തസ്യ നധാഥ ഭൂയാത്. വിവർത്തനം: അല്ലയോ എന്റെ ഭഗവാനെ, എന്റെ ഫലേച്ഛ കർമ്മങ്ങളുടെ ഫലമായി ഞാൻ ഈ ലോകത്തിലുടനീളം അലയുകയാണ്. അതുമൂലം ഞാൻ അങ്ങയുടെ പുണ്യവാന്മാരും ശ്രേഷ്ഠരായ ഭക്തരുടെ സഹവാസം തേടുന്നു. എന്റെ ശരീരം, പത്നി, സന്താനങ്ങൾ, ഗ്രഹം എന്നിവകളോടുള്ള എന്റെ ആസക്തി അങ്ങയുടെ ബാഹ്യശക്തിയുടെ വശീകരണ നിമിത്തം തുടരുന്നു. പക്ഷേ മേലിൽ ആ മമത ഞാൻ ഇച്ഛിക്കുന്നില്ല. എന്റെ മനസ്സും അവബോധവും എല്ലാം തന്നെയും അങ്ങയിൽ മാത്രം ആസക്തി ഉള്ളവനായി ഭവിക്കട്ടെ. അപ്പൊ ഇവിടെ കഴിഞ്ഞ ശ്ലോകത്തില് ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട് ഒരു കുഞ്ഞു അമ്മയെ ആഗ്രഹിക്കുന്ന പോലെ ഇങ്ങനെ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് വൃത്രാസുരൻ ചിന്തിക്കുന്നത്, താൻ എന്ത് അധമനാണ്, തനിക്ക് ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കാനുള്ള യോഗ്യതയുണ്ടോ? കാരണം താൻ ഈ ഭൗതിക ലോകത്ത് വന്നത് എന്തുകൊണ്ടാണ്? ഫലം പ്രതീക്ഷിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ്. ഫലേച്ഛ കർമ്മങ്ങളുടെ ഫലമായിട്ടാണ് ഈ ലോകത്തിൽ ഞാൻ കടന്ന് കറങ്ങുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഞാൻ ഇതൊന്നും ആഗ്രഹിക്കുന്നില്ല. ഭഗവാൻ എന്താ ആഗ്രഹിക്കുന്ന? എനിക്ക് അങ്ങയുടെ
പുണ്യവാന്മാരും ശ്രേഷ്ഠരുമായ ഭക്തരുടെ സഹവാസം തേടുന്നു. എനിക്ക് അല്ലാതെ ഭഗവാന്റെ സേവ ചെയ്യാൻ ഒന്നും യോഗ്യതയില്ല. പക്ഷെ അങ്ങയുടെ ഭക്തന്റെ സഹവാസം തേടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. എനിക്ക് അങ്ങയുടെ ഭക്തരുടെ, അതാണ് ആദ്യത്തെ ശ്ലോകത്തിലും ദാസാനു ദാസ. അപ്പം ദാസന്റെ ദാസനാവാനാണ് വിശുദ്ധ ഭക്തൻ ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് അവസാനത്തെ ശ്ലോകത്തിലും അദ്ദേഹം എന്താണ് പറയുന്നത്? എനിക്ക് അങ്ങയുടെ ഭക്തരുടെ, പുണ്യവാന്മാരും ശ്രേഷ്ഠരായ ഭക്തരുടെ സഹവാസം തേടുന്നു. കൂടാതെ എന്താണ് അദ്ദേഹം പറയുന്നത്? അങ്ങയുടെ ഈ ബാഹ്യമായിട്ടുള്ള ബഹിരംഗ ശക്തിയുടെ ഫലമായിട്ടാണ് എനിക്ക് ശരീരം ലഭിച്ചതും പത്നിയെ ലഭിച്ചതും സന്താനങ്ങൾ ലഭിക്കുന്നതും ഗ്രഹവും ഇതിനോടൊക്കെ ആസക്തി വരുന്നതും എല്ലാം അങ്ങയുടെ തന്നെ എക്സ്റ്റേണൽ എനർജി. ഭഗവാന് 3 ശക്തികളുണ്ട്. അത് ഏതൊക്കെയാണെന്നറിയോ? ഭഗവാന്റെ 3 ശക്തികൾ ഏതൊക്കെയാണ്? ബഹിരംഗ ശക്തി, ആന്തരംഗ ശക്തി, ആ തടസ്ഥ ശക്തി. തടസ്ഥ ശക്തി. ഓക്കെ. അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, തടസ്ഥ ശക്തി. അതിൽ ബഹിരംഗ ശക്തിയാണ് എക്സ്റ്റേണൽ എനർജി. അപ്പൊ ബഹിരംഗ ശക്തി നിമിത്തമാണ് ഈ ത്രിഗുണങ്ങളെല്ലാം, ഭഗവാന്റെ ഈ ഭൗതിക പ്രകൃതിയാണ് ബഹിരംഗ ശക്തിയിൽ വരുന്നത്. ആ ബഹിരംഗ ശക്തിയുടെ വശീകരണം കൊണ്ടാണ് എനിക്ക് എന്താണ്, നമുക്ക് വീട്ടിനോടും നമ്മളുടെ ശരീരത്തിനോടും നമ്മളുടെ കുട്ടി, എന്റെ ഫാമിലി, ഇതിനോടെല്ലാം ആസക്തി വരുന്നത് ആ ബഹിരംഗ ശക്തിയുടെ വശീകരണം നിമിത്തമാണ്. പക്ഷേ ഇവിടെ എന്താണ് വൃത്രാസുരൻ പറയുന്നത്? മേലിൽ ആ മമത ഞാൻ ഇച്ഛിക്കുന്നില്ല, ആ ഒരു മമത ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് എപ്പോഴും എന്താണ്, ഭഗവാനിൽ മാത്രം ആസക്തി മതി, വേറെ ഒന്നിലും വേണ്ട. എന്റെ മനസ്സും അവബോധവും എല്ലാം തന്നെയും അങ്ങയിൽ മാത്രം ആസക്തി ഉള്ളവനായി ഭവിക്കട്ടെ. അപ്പൊ ഇതാണ് ഒരു അസുരൻ അവിടെ യുദ്ധഭൂമിയിൽ നിന്ന് ചെയ്യുന്ന പ്രാർത്ഥനയാണ് നമ്മളിത് കണ്ടത്. ഇത് 6-ാമത്തെ സ്കന്ധത്തില്, നമ്മളെ ശ്രീമദ് ഭാഗവതം 6-ാമത്തെ സ്കന്ധത്തില് 11-ാമത്തെ അധ്യായത്തിലാണ് വൃത്രാസുരന്റെ ഈ പ്രാർത്ഥന വരുന്നത്. വൃത്രാസുരന്റെ ഈ അതീന്ദ്രിയമായിട്ടുള്ള ആ പ്രാർത്ഥന. ഇതിനുശേഷം വൃത്രാസുരൻ മരിക്കുന്നതാണ്. അത് വൃത്രാസുരൻ മരിക്കുക എന്ന് പറഞ്ഞാൽ വൃത്രാസുരൻ ഇനി സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാൽ, നമ്മുടെ വൃത്രാസുരൻ ഈ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് ഈ ഇന്ദ്രൻ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ വൃത്രാസുരന് ദേഷ്യം വന്നു. വൃത്രാസുരന് മനസ്സിലായി, ഞാനിങ്ങനെ ചുമ്മാ നിന്നാൽ ഇന്ദ്രൻ എന്നെ അറ്റാക്ക് ചെയ്യില്ല. അതുകൊണ്ട് വൃത്രാസുരൻ ഇന്ദ്രനെ ഉപദ്രവിക്കാനായിട്ട്, ഇന്ദ്രനെ യുദ്ധം ചെയ്യാനായിട്ട് അടുത്തോട്ട് ചെല്ലുകയാണ്. അപ്പൊ ഇന്ദ്രനെ ഒന്ന് പ്രകോപിപ്പിച്ചാലേ ഇന്ദ്രൻ യുദ്ധം ചെയ്യുകയുള്ളൂ എന്ന് മനസ്സിലാക്കി വൃത്രാസുരൻ തന്റെ ത്രിദണ്ഡുമായിട്ട് ഇന്ദ്രന്റെ അടുത്ത് അലറിക്കൊണ്ട് ചെല്ലുകയാണ്. ഇപ്പൊ തന്നെ ഞാൻ നിന്നെ കൊന്നുകളയും എന്ന് പറഞ്ഞ് വൃത്രാസുരൻ ഇന്ദ്രന്റെ അടുത്ത് ചെല്ലുകയാണ്. അപ്പോഴാണ് ഇന്ദ്രൻ തന്റെ ത്രിദണ്ഡം, വജ്രായുധം എടുത്ത് വൃത്രാസുരന്റെ വലത്തെ കൈ വെട്ടിക്കളയും. ആദ്യം വലത്തെ കൈ വെട്ടിക്കളയും. അപ്പൊ വൃത്രാസുരൻ ദേഷ്യം വന്ന് ഒരു ഇരുമ്പ് ഗദ വെച്ച് ഇന്ദ്രനെ അടിക്കുകയാണ് ചെയ്യുന്നത്. കൂടാതെ ഐരാവതത്തെയും അടിക്കും. അങ്ങനെ അതടിച്ചപ്പോ വൃത്രാസുരന് വീണ്ടും ഇന്ദ്രന് വീണ്ടും ദേഷ്യം വന്നു. പക്ഷെ ഇന്ദ്രന് ഒരു മടിയായിരുന്നു വൃത്രാസുരനെ കൊല്ലാനായിട്ട്. പക്ഷെ കൂടെയുള്ള ദേവന്മാരും മറ്റുള്ള സന്യാസിമാരും എല്ലാരും പറയും, കൊല്ലു വേഗം, ആ അസുരനെ കൊന്നുകളയൂ എന്ന് പറഞ്ഞ് എല്ലാരും അങ്ങ് പ്രചോദനം കൊടുക്കുകയാണ്. അപ്പൊ അങ്ങനെ ഈ എന്താണ് ഈ ഇതിനെന്താ പറയാ, വജ്രായുധം എടുത്ത് വൃത്രാസുരന്റെ വലത്തെ ഈ അടുത്ത കൈയും കൂടെ മുറിച്ചു കളയും. അപ്പൊ ആദ്യം വലത്തെ കൈയായിരുന്നു മുറിച്ചത്, ഇപ്പോ ഇടത്തെ കൈയും കൂടെ വൃത്രാസുരന്റെ മുറിച്ചു കളയാണ്. അപ്പൊ ഇപ്പൊ 2 കൈയും ഇല്ലാത്ത അവസ്ഥയിലാണ് നമ്മുടെ വൃത്രാസുരനുള്ളത്. അപ്പോ എന്നിട്ടും ഇത്രയൊക്കെ സംഭവിച്ചിട്ടും വൃത്രാസുരന്റെ ആ ഒരു നിപ്പൊക്കെ കണ്ടിട്ട് ഇന്ദ്രൻ ശരിക്കും അതിശയിച്ചു പോയി. എങ്ങനെയാണ് ഒരു അസുരൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുക? അപ്പോഴാണ് ഇന്ദ്രൻ ചിന്തിക്കുന്നത്, പ്രഹ്ലാദനും ബലിമഹാരാജും അവരൊക്കെ അസുര ഗുണത്തിലാണെങ്കിലും അവര് ബുദ്ധിമാന്മാരും ഭക്തരുമായിരുന്നു. അപ്പോ വൃത്രാസുരനും ഇതുപോലെയുള്ള ഒരു ഭക്തനായിരിക്കണം. കാരണം വൃത്രാസുരൻ വീണ്ടും എന്താണ് ഇന്ദ്രനോട് പറയും, നീ ആ വജ്രായുധം എടുത്ത് എന്നെ കൊല്ലൂ, ഇത് സമയം കളയരുത്, ഭഗവാൻ മാത്രമേ വിജയിക്കുകയുള്ളൂ, ഇങ്ങനെയൊക്കെ പറയും യുദ്ധത്തിന്റെ ഇടയിൽ. ഈ പ്രാർത്ഥനയ്ക്കൊക്കെ ശേഷമാണ് ഇപ്പൊ ഞാൻ പറയുന്ന സംഭവങ്ങളൊക്കെ പ്രാർത്ഥനയ്ക്ക് ശേഷം സംഭവിക്കുന്നതാണ്. അപ്പം ഭഗവാന്റെ അടുത്ത് മാത്രമേ വിജയമുള്ളൂ. ഭഗവാൻ എവിടെ ഉണ്ടോ, ചിലപ്പോ യുദ്ധത്തിൽ നമ്മൾ തോക്കും,
ചിലപ്പോ നമുക്ക് യുദ്ധത്തിൽ ജയിക്കും. ഇതെല്ലായിടത്തും സ്വാഭാവികമാണ്. ഒരിക്കലും തോക്കാത്ത ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ, അത് ഭഗവാൻ മാത്രമേ ഉള്ളൂ. ഭഗവാന് മാത്രമേ എപ്പോഴും വിജയമുള്ളൂ. ബാക്കിയുള്ളവർക്കെല്ലാം ജയവും പരാജയവും ഒക്കെ ഇങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ ഒരേപോലെ കാണണം. അതല്ലേ, ദ്വന്ദ്ങ്ങളിലെല്ലാം നമ്മൾ ഒരേ രീതിയിൽ കാണണം. നീ എന്നെ നോക്കൂ, എനിക്കിപ്പോ രണ്ട് കൈകളും ഇല്ല, എന്നിട്ടും എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ നിന്നോട് യുദ്ധം ചെയ്യുകയാണ്. അതുകൊണ്ട് നീ മാറി നിൽക്കരുത്. ഇതൊക്കെ കണ്ടപ്പോഴാണ് ഇന്ദ്രൻ അതിശയിച്ചു പോയത്. വൃത്രാസുരന്റെ ആ ഒരു ഭാവം, ഈ അസുരനായിട്ട് പോലും ഒരു ഭക്തനെ പോലെയാണ് അദ്ദേഹത്തിന്റെ പെരുമാറ്റം. അങ്ങനെ ഇന്ദ്രൻ തന്റെ വജ്രായുധം എടുത്ത് വീണ്ടും വൃത്രാസുരനെ ശരിക്കും ഇന്ദ്രൻ പുകഴ്ത്തും. നീ ശരിക്കും ഒരു ഭക്തൻ തന്നെയാണ്. നിന്റെ ഈ ബുദ്ധിയും നിന്റെ ഈ ഭക്തിയും ഈ ഒരു സാഹചര്യത്തിൽ നിന്നിട്ടും ഈ ഒരു ഇത് കണ്ടിട്ട് ഞാൻ അതിശയിച്ചു പോവുകയാണ്. അങ്ങനെ വീണ്ടും ഇവര് ഇതൊക്കെ പറഞ്ഞിട്ട് വീണ്ടും യുദ്ധം ചെയ്യുകയാണ്. അങ്ങനെ യുദ്ധം ചെയ്യുമ്പോൾ വൃത്രാസുരൻ വിഴുങ്ങും, നമ്മുടെ ഇന്ദ്രനെ വിഴുങ്ങി. എന്താ ഗുഹ പോലെയുള്ള വായാണ്, ആ വായ കൊണ്ട് വിഴുങ്ങും. അത് വിഴുങ്ങുമ്പോ ഇന്ദ്രൻ എന്ത് ചെയ്യും? വയറ്റിന്റെ അകത്തുനിന്ന് ഈ വജ്രായുധം കൊണ്ട് കുത്തി വെളിയിൽ വന്ന് ഈ വജ്രായുധം കൊണ്ട് ഇദ്ദേഹത്തിന്റെ കഴുത്തിൽ വെട്ടി കൊല്ലാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷെ ഈ സമയത്ത് ഇന്ദ്രനെ വിഴുങ്ങി കഴിഞ്ഞിട്ട് പിന്നീട് വൃത്രാസുരൻ അതീന്ദ്രിയ ഭാവത്തിലേക്ക് മുഴുകിയിരിക്കുകയാണ്. ഭഗവാനെ തന്നെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ് വൃത്രാസുരൻ. അതുകൊണ്ട് തന്നെ ഇന്ദ്രന് വധിക്കാൻ സാധിക്കുന്നില്ല. 1 വർഷത്തോളം എടുത്തു ഇന്ദ്രന് ഈ വൃത്രാസുരന്റെ കഴുത്ത് മുറിക്കാനെന്നാണ് പറയുന്നത്. അപ്പോ വൃത്രാസുരൻ വിഴുങ്ങിയിട്ട് പോലും ഇന്ദ്രൻ എങ്ങനെയാണ് പുറത്തു വന്നത്? നാരായണ കവചത്തിന്റെ സംരക്ഷണം ഉണ്ട്, കൂടാതെ ഈ വജ്രായുധം ഉണ്ട്. അതുകൊണ്ടാണ് വെളിയിൽ വന്നത്. വെളിയിൽ വന്നെങ്കിലും അദ്ദേഹം നോക്കുമ്പോൾ എന്താണ്, വൃത്രാസുരൻ ഇതൊന്നും അറിയുന്നില്ല. ഫുൾ അതീന്ദ്രിയ ധ്യാനത്തില് ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ടാണ് ഈ ശരീരം വെടിയുന്നത്. അപ്പൊ ഈ വൃത്രാസുരന്റെ കഴുത്തില് ഈ വജ്രായുധം കൊണ്ട് 1 വർഷത്തോളം മുറിച്ചു കൊല്ലാനായിട്ട് ശ്രമിച്ചു. അങ്ങനെ 1 വർഷത്തിന് ശേഷമാണ് വൃത്രാസുരൻ വധിക്കപ്പെടുന്നത്. പക്ഷെ ഈ വധിക്കപ്പെട്ടിട്ടും ഇന്ദ്രൻ സന്തുഷ്ടനായിരുന്നില്ല. കാരണം ഇന്ദ്രന് മനസ്സിലായി ഇതൊരു ഭക്തനാണ്, കൂടാതെ ഒരു ബ്രാഹ്മണനെ കൂടെയാണ് താൻ വധിച്ചത് എന്ന് മനസ്സിലാക്കുന്നു. അപ്പൊ ഇതാണ് ഇന്ദ്രൻ. അപ്പൊ വൃത്രാസുരൻ ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ആ യജ്ഞകുണ്ടത്തിൽ നിന്ന് വന്നു, ഇന്ദ്രനുമായിട്ട് യുദ്ധം ചെയ്യുന്നു. അതിന്റെ ഇടയിലുള്ള ഈ 4 ശ്ലോകങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഒരു ഷോർട്ട് പീരീഡിലാണ് വൃത്രാസുരന്റെ അവതാരം. ഇനി ഇത്രയും വലിയ ഭക്തനായത് എന്തുകൊണ്ടാണ്? ഇത് ആരാണ് ഈ വൃത്രാസുരൻ? എങ്ങനെയാണ് ഒരു അസുരൻ ഇത്രയും ഭക്തനായത്? അപ്പൊ ഇത് ആരടുത്ത് പറഞ്ഞു കൊടുക്കുന്നതാണ്? ഈ കഥകളൊക്കെ ആരടുത്ത് പറഞ്ഞു കൊടുക്കുന്നതാണ്? ശിവൻ പാർവതിക്ക്. ശരിക്കും അല്ലാതെ നമ്മുടെ ഭാഗവതത്തിന്റെ ഇത് പറയുമ്പോ എന്താണ്? പരീക്ഷിത്ത് രാജാവിന് ശുകദേവ ഗോസ്വാമി പറഞ്ഞു കൊടുക്കുന്നതല്ലേ? അപ്പം അങ്ങനെ വന്നപ്പോ നമ്മുടെ പരീക്ഷിത്ത് രാജാവിന് എന്താണ് ആകാംക്ഷയായി. ഇത് ആരാണ് ഈ വൃത്രാസുരൻ? ഈ വൃത്രാസുരൻ ഇങ്ങനെ ഒരു അവതാരം, ഇത്രയും ഭക്തനായിട്ട് ഒരു യജ്ഞകുണ്ടത്തിൽ നിന്ന് വന്ന് പെട്ടെന്ന് ഒരു ഭക്തനായി, ഇദ്ദേഹം ആരാണ്? ഇതിന് വൃത്രാസുരനെ കുറിച്ച് കൂടുതൽ അറിയണം, അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ജന്മമൊക്കെ എന്തായിരുന്നു എന്നറിയണമെന്ന് ആഗ്രഹം വന്ന് ശുകദേവ ഗോസ്വാമിയോട് ചോദിക്കുമ്പോൾ അദ്ദേഹം ഇനി അടുത്ത ഇതില് പറയുന്നതാണ്. ആരെക്കുറിച്ചാണ് പറയുന്നത്? ആരാണ് വൃത്രാസുരൻ? ചിത്രകേതു. ചിത്രകേതു. അത് പിന്നീടാണ് പരീക്ഷിത്ത് രാജാവിന് ശുകദേവ ഗോസ്വാമി പിന്നീട് ചിത്രകേതുവിന്റെ കഥയാണ് പറയുന്നത്. ചിത്രകേതുവിന് ശാപം കിട്ടിയാണ് വൃത്രാസുരനായി മാറിയതെന്നൊക്കെ പിന്നീട് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ കൃഷ്ണ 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 ഹരേ രാമ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.